നമഃ. നുസ്മാതി ചേർത്തൊരു പൊരുത്തം നിനക്കിലുമിതജിതന്റെ നാമഗുണമതിനു വേണ്ട ദൃഢം. ഒരു കോടി കോടി തവ തിരുനാമമുള്ളവയും അരുതാത്തതില്ല ഹരിനാരായണായ നമഃ. നൂകാരമാതി മുതലായിട്ടു ഞാനുനിഹ കൈകൂട്ടിരിയുടനിരയ്ക്കുന്നു നാഥനോട്. ഏകാന്തഭക്തിയകമേ വന്നുദിപ്പതിനും വൈകുന്നതെന്തു ഹരിനാരായണായ നമഃ. എന്നൊന്നു നാമജപരാഗാതി പോയിടുവാൻ താറുപടി കീറി കടപ്പതിനു കണ്ണും മിഴിച്ചവനിരിക്കുന്നൊരേ നിലയിൽ എന്നാമതല്ല ഹരിനാരായണായ നമഃ. ഏകാന്ത യോഗികളിലാകാംക്ഷ കൊണ്ടു പരമേകാന്തമെന്ന വഴി പോകുന്നിതൻ മനവും കാതം പറന്നു പുനരന്നങ്ങൾ പോയ വഴി പോകുന്ന പോലെ ഹരിനാരായണായ നമഃ. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അധ്യായം 16 ദേവാസുര ഭാവങ്ങൾ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാം ച ശ്രീരൂപം സാഗരജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണ ലളിത ശ്രീ വിശാഖാന്വിതാം ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപിക കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലെ എന്ന അധ്യായം 16 ദേവാസുര ഭാവങ്ങൾ എന്ന അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. അപ്പൊ കഴിഞ്ഞ അധ്യായം നമ്മൾ പുരുഷോത്തമ യോഗത്തെ കുറിച്ചാണ് പഠിച്ചത് അല്ലെ. ഭഗവാൻ പുരുഷോത്തമനാണെന്ന് പറയാണ്. കഴിഞ്ഞ അധ്യായത്തിൽ നമുക്ക് പറഞ്ഞു തന്നു ഭഗവാൻ ആരാണ്, പുരുഷോത്തമനാണെന്ന് പറഞ്ഞു. ആ അധ്യായത്തിന്റെ കണ്ടിന്യൂവേഷൻ തന്നെയാണ് ഇപ്പൊ ഈ വരുന്ന 16ാമത്തെ അധ്യായം. അപ്പൊ കഴിഞ്ഞ അധ്യായത്തില് നമ്മള് ആൽവൃക്ഷത്തെ നമ്മൾ കണ്ടു. ഒരു വൃക്ഷത്തെ ഭൗതിക ലോകത്തോട് ഉപമിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളത് കണ്ടു കഴിഞ്ഞു അല്ലെ. അപ്പൊ ഈ അധ്യായത്തിൽ നമുക്ക് ആസുരിക സ്വഭാവത്തിലുള്ളവരുടെ പ്രവൃത്തി കൊണ്ട് അവര് താഴേക്ക് പോകുന്നതായിട്ടും അല്ലാത്തവര് പ്രവൃത്തി കൊണ്ട് ചിലർ താഴ്ത്തിക്ക് പോകുന്നതായിട്ടും ചിലർ ഉയർന്ന് ആത്മീയ രീതിയിൽ ഉയർന്ന് വരുന്നതായിട്ടും നമുക്ക് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ മുകളിലോട്ടും താഴോട്ടും നമ്മളുടെ സ്വഭാവത്തിനനുസരിച്ച് മാറിപ്പോകുന്നതായിട്ട് അതൊക്കെയാണ് ഈ അധ്യായത്തിൽ ആസുര സ്വഭാവത്തിലുള്ളവരുടെ സ്വഭാവങ്ങള്. ആസുര സ്വഭാവത്തിലുള്ളവരുടെ പ്രവർത്തികൾ എങ്ങനെയായിരിക്കും, അവരുടെ സ്വഭാവങ്ങൾ എങ്ങനെയായിരിക്കും എന്നൊക്കെ, പിന്നെ അതുപോലെ തന്നെ ദൈവികമായ ഗുണങ്ങളെ കുറിച്ച് അതൊക്കെയാണ് ഈ അധ്യായത്തിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് നമ്മൾ പോകുന്നത്. അധ്യായം 16 ദേവ അസുര ഭാവങ്ങൾ, ദേവന്മാരുടെയും അസുരന്മാരുടെയും ഭാവങ്ങളാണ് ഈ അധ്യായത്തിൽ നമ്മൾ കാണുന്നത്. ഫസ്റ്റത്തെ 1, 2, 3 ശ്ലോകം ഒരുമിച്ചാണ്.
ശ്രീ ഭഗവാനുവാച അഭയം സത്വസംശുദ്ധിർജ്ഞാനയോഗാ വ്യവസ്ഥിതിഃ ദാനം നമശ്ച യജ്ഞശ്ച സ്വാധ്യായസ്തപ ആർജവം അഹിംസ സത്യമക്രോധം ത്യാഗ ശാന്തിരപൈശുനം ദയാ ഭൂതേശലോലുപ്തം മാർദ്ദവം ക്ഷീരചാപലം തേജ ക്ഷമാ ധൃതി ശൗചം അദ്രോഹാനാതിമാനിത ഭവന്തി സമ്പദം ദൈവീ അഭിജാതസ്യ ഭാരത. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, ഹേ ഭാരത, നിർഭയത, അസ്തിത്വത്തിന്റെ ശുദ്ധി, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്, സർവജീവികളോടും കാരുണ്യം, ലോഭമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിര നിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം, അസൂയാരാഹിത്യം, ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ, ഇതെല്ലാം ദിവ്യ പ്രകൃതിയാൽ അനുഗ്രഹീതരായ ദൈവികതയുള്ളവരുടെ ഗുണങ്ങളാണ്. അപ്പൊ ഫസ്റ്റ് ഭഗവാൻ ഇതിനെന്താ പറയണത്? ദൈവിക പ്രകൃതിയോട് യോജിച്ചിട്ടുള്ള ദൈവികതയുള്ളവരുടെ ഗുണങ്ങളെ കുറിച്ചാണ് ആദ്യം പറയുന്നത്. അപ്പൊ ഓരോ ഈ ഗുണങ്ങള് ഏതൊക്കെയാണുള്ളത്, ആ ഗുണങ്ങള് ഇല്ലാത്തത് നമ്മൾ ഉണ്ടാക്കി കൊണ്ടുവന്ന് മെച്ചപ്പെടുത്താൻ ശ്രമിക്കണം. ഇതില് പറയാത്ത, നമുക്ക് വേണ്ടാത്ത കാര്യങ്ങൾ പറയണമെങ്കിൽ അത് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഇല്ലാതാക്കാനായിട്ട് ശ്രമിക്കണം. അപ്പൊ ഏതൊക്കെ ഗുണങ്ങളാണ് ദൈവിക പ്രകൃതിയിലുള്ളവരുടെ ഗുണങ്ങളായിട്ട് പറയണത്? നിർഭയത, അസ്തിത്വത്തിന്റെ ശുദ്ധി, ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനനിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്, സർവജീവികളോടും കാരുണ്യം, ലോഭമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം, അസൂയരാഹിത്യം, ബഹുമതിക്കുള്ള വാഞ്ച ഇല്ലായ്മ, ഇതെല്ലാം ദിവ്യ പ്രകൃതിയാൽ അനുഗ്രഹീതരായ ദൈവികതയുള്ളവർക്കുള്ള ഗുണങ്ങളായിട്ടാണ് പറഞ്ഞത്. അപ്പൊ ആധ്യാത്മിക സ്വഭാവത്തിലുള്ള ഒരു ദിവ്യ പ്രകൃതിയാൽ സ്ഥിതി ചെയ്യുന്നവര് ഇങ്ങനെയൊക്കെ ഈ ഗുണങ്ങളൊക്കെ അവരുണ്ടെങ്കിൽ അവരെന്താണ്? അവർ സ്വാഭാവികമായിട്ടും മുക്തി മാർഗത്തിൽ മുന്നോട്ട് പോകാനായിട്ട് അവർക്ക് സാധിക്കും. ഈ തിരിച്ച് രജസ്തമോ ഗുണത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരാണെങ്കിലോ അവരാണെങ്കിൽ ഈ ഭൗതിക ലോകത്തില് ഇവിടെ തന്നെ അവരെന്ത് ചെയ്യും? ഒന്നുകിൽ മനുഷ്യനായിട്ട്, അതല്ലെങ്കിൽ എന്താ പറയുന്നത്, മൃഗങ്ങളായിട്ടോ അല്ലെങ്കിൽ താഴ്ന്ന വേറെ എന്തെങ്കിലും ജീവവർഗങ്ങളായിട്ടോ അവർ ഈ ഭൗതിക ലോകത്തിൽ തന്നെ വീണ്ടും വീണ്ടും പിറക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ഈ സ്വഭാവങ്ങളുള്ളവരാണെങ്കിലോ അവര് മുക്തി മാർഗത്തില് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ് ഇത് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പൊ ദൈവിക പ്രകൃതിയെയും അനുയോജ്യമായ സ്വഭാവ വിഷയങ്ങളെയും അതോടൊപ്പം തന്നെ ആസുര പ്രകൃതിയെയും ഒക്കെ കുറിച്ചാണ് ഈ അധ്യായത്തിൽ അപ്പൊ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അപ്പൊ ഇത്ര നമുക്കറിയാം, ദൈവിക ഗുണത്തിലുള്ളവര്, ദൈവിക പ്രകൃതിയുടെ ഗുണത്തിലുള്ളവരാണെങ്കിൽ എന്താണ്? അവര് മുക്തി മാർഗത്തില്, അവർ ആ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് അവർ മുക്തി മാർഗത്തിലായിട്ട് അവർ മുന്നിലോട്ട് പോയിക്കൊണ്ടിരിക്കും. അല്ലാത്ത സ്വഭാവമാണുള്ളതെങ്കിലോ നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ തന്നെ ചിലപ്പോൾ മനുഷ്യനായിട്ട് വരാം, അതല്ലെങ്കിൽ മൃഗങ്ങളായിട്ടോ സസ്യങ്ങളായിട്ടോ, അതായത് നമ്മളുടെ കർമ്മത്തിനനുസരിച്ച് വീണ്ടും നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ തന്നെ വീണ്ടും വന്ന് പിറക്കേണ്ടതായിട്ട് വരും. അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ദമ്പോ ദർപ്പോഭിമാനശ്ച ക്രോധ പാരുഷ്യമേവച അജ്ഞാനം ചാഭിജാതസ്യ പാർത്ഥ സമ്പാദമാസുരീം. അപ്പൊ കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ 26 ഗുണങ്ങളാണ് നമ്മൾ കണ്ടത്. ആ 26 ഗുണങ്ങൾ നമ്മൾ പറഞ്ഞു ആധ്യാത്മികമായിട്ട് ഉയരാനുള്ളവരുടെ അങ്ങനത്തെവർക്കുള്ള ഗുണങ്ങളാണ്. അതപ്പോ ഉള്ളത് നമ്മൾ നിലനിർത്തിക്കൊണ്ട് പോകണം, ഇല്ലാത്തത് നമ്മൾ ഉണ്ടാക്കിയിട്ട് വേണം. എന്നാലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ആധ്യാത്മികമായിട്ട് ഉയരാനായിട്ട് സാധിക്കുന്നുള്ളൂ. ഇനി ആസുരിക ഗുണങ്ങൾ, ആദ്യം അപ്പൊ ദൈവികമായിട്ടുള്ള ഗുണങ്ങളാണ് പറഞ്ഞത് അല്ലെ. ഇനി ആസുരികമായിട്ടുള്ള ഗുണങ്ങൾ പറയുന്നതാണ്. എന്താ പറഞ്ഞത്? ഹേ പാർത്ഥ, ഗർവം, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം എന്നിവ ആസുര ഗുണങ്ങളാണ്. അപ്പൊ ആസുര ഗുണങ്ങൾ ഏതൊക്കെയാ പറഞ്ഞത്? ഗർവ്, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം, ഇവയ്ക്ക് എന്ത് ഗുണങ്ങളാണ്? ആസുരിക ഗുണങ്ങളാണ്. ആസുരിക ഗുണങ്ങളുള്ളവർ എപ്പോഴും എങ്ങനെയായിരിക്കും? അവരെപ്പോഴും അഹംഭാവികളായിരിക്കും. കാരണം അവരുടെ വിചാരം എന്താണ്? അവർ ചെയ്യുന്നത് മുഴുവൻ ശരിയാണെന്നായിരിക്കും അവരുടെ വിചാരം. അവര് മറ്റുള്ളവരെ ഒരിക്കലും മാനിക്കുന്നില്ല. അവര് സ്വന്തമായിട്ട് ചിന്തിക്കുന്ന, അവർക്ക് വിദ്യാഭ്യാസം ഉണ്ടാവില്ല, അവർക്ക് ഇതേപോലെ തന്നെ എന്തെങ്കിലും ഇപ്പൊ ചെറുതായിട്ട് അവർക്ക് വിദ്യാഭ്യാസം ഉണ്ടാവില്ല എന്നല്ല, അവർക്ക് എന്തെങ്കിലും വിദ്യാഭ്യാസം ഉണ്ട്, അതല്ലെങ്കിൽ അവർക്ക് കുറച്ചുകൂടി ധനം ഉണ്ടെങ്കിൽ അവരെന്താണ്? അവരതിൽ അഹങ്കാരം
ഉണ്ടാവും അവർക്ക്. കാരണം അവര് അജ്ഞാനികളായിരിക്കും. അവർക്ക് ജ്ഞാനമില്ലാത്ത കൊണ്ട് അവർക്ക് എന്തെങ്കിലും ചെറുതായിട്ട് ഉണ്ടെങ്കിൽ തന്നെ അവരെങ്ങനെയായിരിക്കും, അതിൽ ഭയങ്കര ഗർവവും അഹങ്കാരവും ഒക്കെ ഉള്ളവരായിരിക്കും. പിന്നെ മറ്റുള്ളവരെ അവരെപ്പോഴും ആദരിക്കണം എന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നവരായിരിക്കും അവര്. കാരണം അവരെപ്പോഴും അങ്ങനെയാണ്. പിന്നെ ചെറിയ ചെറിയ കാരണങ്ങൾ ഉണ്ടെങ്കിൽ അതിന്റെ പേര് പറഞ്ഞിട്ട് അവരെന്ത് ചെയ്യും, തല്ലുപിടിക്കുന്നവർ, വഴക്ക് കൂടുന്നവരൊക്കെ ആയിരിക്കും. അപ്പൊ ഇങ്ങനെ കർക്കശായിട്ടുള്ള വാക്കുകളൊക്കെ പറഞ്ഞ് മറ്റുള്ളവരെ ഉപദ്രവിക്കാനും അവരെ വിഷമിപ്പിക്കാനും ഒന്നും യാതൊരു തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ടും ആർക്കുണ്ടാവുന്നില്ല, ഈ ആസുരിക സ്വഭാവത്തിലുള്ളവർക്ക് ഉണ്ടാവുന്നില്ല. അവര് എപ്പോഴും അങ്ങനെയുള്ളവർ തന്നെയായിരിക്കും. ഇവരൊക്കെ എന്താ പറയേണ്ടത്, അമ്മയുടെ ഗർഭത്തിൽ നിന്ന് ശരീരം കിട്ടുമ്പോ തന്നെ അവർക്ക് എന്തുണ്ടാവും, അവർക്ക് ഈ സ്വഭാവങ്ങൾ ഉണ്ടാവും, ഈ ആസുരി ഗുണങ്ങൾ അവരിൽ വളർന്നു വന്നിട്ടുണ്ടാവും. പിന്നെ നമ്മൾ ശരീരം വളർന്നതിനനുസരിച്ച് എന്താണ്, ഈ ഗുണങ്ങള്, ഈ ഗുണങ്ങൾ എന്ന് പറയാൻ പറ്റില്ല, ഈ ആസുരിക ഗുണങ്ങള് അവരിൽ എന്താണ് കൂടുതൽ കൂടുതൽ വളർന്നുകൊണ്ടേയിരിക്കും. അപ്പൊ രണ്ട് കാര്യം നമുക്ക് പറഞ്ഞു. ഒന്ന് ആസുരിക സ്വഭാവത്തിലുള്ളവരുടെ ആസുരിക ഗുണത്തിലുള്ളവരുടെ സ്വഭാവങ്ങൾ എങ്ങനെയാണെന്നും, ഒന്ന് ദൈവികത്തിലുള്ളവരെ, ദൈവികത്തിലുള്ള 26 ഗുണങ്ങൾ ഭഗവാൻ പറയുന്നുണ്ട്. ആ ഗുണങ്ങൾ ഇല്ലാത്തത് നമ്മൾ എന്ത് ചെയ്യണം, ഉണ്ടാക്കാൻ ശ്രമിക്കണം, ഉള്ളത് നിലനിർത്താൻ ശ്രമിക്കണം, വേണ്ടാത്തത് കളയാൻ ശ്രമിക്കണം. അങ്ങനെ ചെയ്തുകൊണ്ട് നമ്മൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കാണ്, നമുക്ക് മുക്തിയുടെ മാർഗത്തിലോട്ട് മുന്നിലോട്ട് പോകാനായിട്ട് നമുക്ക് സാധിക്കും. അടുത്ത ശ്ലോകത്തിൽ പറഞ്ഞ് ആസുരിക ഗുണങ്ങളെ കുറിച്ച്, ആസുരിക സ്വഭാവത്തിലുള്ളവരുടെ ഗുണങ്ങളെ കുറിച്ച് പറഞ്ഞു. ആസുരിക സ്വഭാവത്തിലുള്ളവർ എന്താണ്, അജ്ഞാനമാണ് അവരുടെ മെയിൻ ലക്ഷണം. പിന്നെ അവർക്ക് അഹങ്കാരം, ഗർവം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അത് കാരണം കൊണ്ട് ഇപ്പൊ അവർക്ക് കുറച്ച് സ്വത്ത് അല്ലെങ്കിൽ കുറച്ച് വിദ്യാഭ്യാസം ഉണ്ടാകുമ്പോഴേക്കും അവർ ഭയങ്കരമായിട്ട് അഹങ്കരിക്കുന്നതായിരിക്കും. മറ്റുള്ളവരെല്ലാം അവരെ മാനിക്കണം എന്ന് ചിന്തിക്കുന്നതായിരിക്കും. പിന്നെ എല്ലാവരോടും ഭയങ്കര ദേഷ്യത്തിൽ പെരുമാറുന്നവരും, മറ്റുള്ളവരോട് അവരുടെ മനസ്സ് ചിന്തിക്കാതെ പ്രവർത്തിക്കുന്നവരൊക്കെയാണ് ആര്, ഈ ആസുരിക സ്വഭാവികള്. അവര് ജനിക്കുമ്പോ തന്നെ ആസുരിക സ്വഭാവികള്, അതായത് ഗർഭത്തിലിരുന്ന് നമ്മൾ ശരീരത്തോടെ പുറത്ത് വരുമ്പോ തന്നെ അവർക്ക് എന്തുണ്ടാവും, ഈ സ്വഭാവം അവരിലുണ്ടാവും. ശരീരം വളരുന്നതനുസരിച്ച് അത് കൂടുതൽ കൂടുതൽ വെളിപ്പെട്ട് വന്നുകൊണ്ടിരിക്കും. അപ്പൊ അതാണ് ഇപ്പൊ നമ്മൾ രണ്ട് കാര്യം പഠിച്ചത്. ഒന്ന് ആസുരിക സ്വഭാവത്തിലുള്ളവരുടെ ദുർഗുണങ്ങൾ പഠിച്ചു. അതുപോലെ തന്നെ ദൈവിക ഗുണങ്ങളുള്ളവരുടെ സ്വഭാവങ്ങൾ എങ്ങനെയായിരിക്കും എന്ന് പറഞ്ഞു. അസുരികത്തിലുള്ളവരുടെ ദൈവികത്തിലുള്ളവരുടെ നമ്മൾ പഠിച്ചു. ഇനി അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത് ഭഗവാൻ, ദൈവി സമ്പത്തി മോക്ഷായ നിബന്ധായാസുരീമത മാശുജാ സമ്പദം ദൈവി അഭിജാതോസി പാണ്ഡവ. അഭൗതിക ഗുണങ്ങൾ മുക്തി സാധകങ്ങളും ആസുര ഗുണങ്ങൾ ബന്ധന കാരണങ്ങളുമാണ്. പാണ്ഡുനന്ദന, ദൈവിക ഗുണങ്ങളോടെ പിറന്നവനായതുകൊണ്ട് നീ ദുഃഖിക്കേണ്ട. ഇവിടെ എന്താ പറഞ്ഞത്, ഭൗതികമല്ലാത്ത ഗുണങ്ങള്, അഭൗതികമായിട്ടുള്ള ഗുണങ്ങള് മുക്തിക്ക് മുക്തി സാധകങ്ങളാണ്. മുക്തിക്ക് സാധിക്കുന്നതാണ് എന്ത്, ദൈവികമായിട്ടുള്ള ഗുണങ്ങളെല്ലാം, അതായത് ഭൗതികതയിലല്ലാത്ത ഗുണങ്ങള്. ആസുര ഗുണങ്ങളോ ആസുര സ്വഭാവങ്ങളൊക്കെ എന്തിനുള്ളതാണ്, നമുക്ക് ബന്ധനത്തിന് കാരണങ്ങളാകുന്നവയാണ്. പാണ്ഡുനന്ദന, അർജുനനോട് എന്താ പറയണത്, പാണ്ഡുനന്ദന ദൈവിക ഗുണങ്ങളോടെ പിറന്നവനായതുകൊണ്ട്. അർജുനൻ എങ്ങനെ പിറന്നതാണെന്ന് പറയണത്, നീ ദൈവിക ഗുണങ്ങളോടെ പിറന്നതായതുകൊണ്ട് നീ ദുഃഖിക്കേണ്ട ആവശ്യമില്ല, നിനക്ക് ദുഃഖിക്കേണ്ട ആവശ്യമില്ല. ആസുര സ്വഭാവത്തിൽ ജനിച്ചവരാണെങ്കിൽ എന്താണ്, ആസുര സ്വഭാവത്തിൽ ജനിച്ചവരാണെങ്കിൽ എന്താണ്, ബന്ധനത്തിന് കാരണമാകും. അവരുടെ സ്വഭാവം, അവരുടെ ഗുണങ്ങൾ എന്താണ്, ബന്ധനത്തിന് കാരണമാകുന്നു. പക്ഷെ അർജുനൻ ജനിച്ചത് എങ്ങനെയല്ല എന്ന് പറയുന്നത്, ആസുര പ്രകൃതിയുടെ സ്വഭാവത്തോടെ ജനിച്ചവനല്ല നീ. അതുകൊണ്ട് ഭഗവാൻ കൃഷ്ണനെ ധൈര്യപ്പെടുത്താണ്. ഭഗവാൻ കൃഷ്ണൻ അർജുനനെ ധൈര്യപ്പെടുത്താണ്. എന്തെന്ന് പറഞ്ഞിട്ട്, യുദ്ധത്തിൽ ഏർപ്പെട്ട് നിനക്ക് ആസുര സ്വഭാവമല്ല നിനക്ക് വരുന്നത്. കാരണം എന്താണ്, നീ അസുരനായതുകൊണ്ട് നീ യുദ്ധം ചെയ്യണല്ല. നിന്റെ ദൗത്യം, ക്ഷത്രിയനാണ് നിന്റെ ധർമ്മം യുദ്ധം ചെയ്യുക എന്നതാണ്. അതുകൊണ്ട് മാത്രമാണ് നീ യുദ്ധം ചെയ്യുന്നത്. അതുകൊണ്ട് ആ യുദ്ധത്തിന്റെ വരുംവരായികളെ കുറിച്ചൊന്നും നീ ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം നീ എങ്ങനെ പിറന്നവനാണ്, നീ ദൈവിക ഗുണങ്ങൾ കൊണ്ട് പിറന്നവനാണെന്ന് ഇവിടെ അർജുനനോട് ഭഗവാൻ ഓർമ്മപ്പെടുത്താണ്. കാരണം ഒരു ക്ഷത്രിയന്റെ ധർമ്മം യുദ്ധം ചെയ്യുക എന്നാണ്. അതിന് അർജുന് യാതൊരു തരത്തിലും വിഷമിക്കേണ്ട കാര്യമില്ല, ഉണ്ടാവുന്നില്ല. നമ്മള് ഓരോ ജീവിതത്തിലും നമുക്കറിയാലോ, ഓരോ ധർമ്മങ്ങൾ നമുക്ക് അനുഷ്ഠിക്കേണ്ടതുണ്ട്. അത് നമ്മൾ കൃത്യമായിട്ട് പാലിക്കണം എന്നാണ് ഇവിടെ അർജുനനോട് ഭഗവാൻ പറയുന്നത്. അതുകൊണ്ട് നീ അതിനെ കുറിച്ചൊന്നും ഓർത്ത് ദുഃഖിക്കേണ്ട ആവശ്യമില്ല. അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത്, ലോകേസ്മിൻ ദൈവ ആസുര ഏവച ദൈവോ വിസ്തരശ്ച പ്രോക്ത ആസുരം പാർത്ഥ മേ ശൃണു.
ഹേ പാർത്ഥ, ഈ ലോകത്തിലുള്ള എല്ലാ സൃഷ്ടികളും ആസുരം, ദൈവികം എന്നീ രണ്ട് വിഭാഗങ്ങളിൽ പെടും. ഞാൻ ദൈവിക ഗുണങ്ങളെ പറ്റി വിസ്തരിച്ചു പറഞ്ഞുവല്ലോ, ഇനി ആസുരങ്ങളാവയെ വിവരിക്കാം. അപ്പൊ ഭഗവാൻ ആദ്യം ഇപ്പൊ ദൈവിക ഗുണങ്ങളെ കുറിച്ച് 26 ഗുണങ്ങളെ കുറിച്ച് പറഞ്ഞു. അപ്പൊ രണ്ട് തരത്തിലാണ് എപ്പോഴും ഉണ്ടാവുള്ളൂ. ഒന്ന് ആസുരത്തിൽ വരും, ഒന്ന് ദൈവികത്തിൽ വരും. രണ്ട് സ്വഭാവത്തിലായിരിക്കും ഉണ്ടാവും എല്ലാവരും. ഒന്ന് ആസുരിക സ്വഭാവത്തിൽ ഉണ്ടാവും, ഒന്ന് ദൈവിക സ്വഭാവത്തിൽ, ദൈവിക ഗുണത്തിൽ, രണ്ട് ഗുണത്തിൽ വന്നിട്ടുണ്ടാവും. ഇത് ഇപ്പൊ ആസുരികത്തിനെ കുറിച്ച് ഇനി ഭഗവാൻ പറയാൻ പോണ്. ദൈവികത്തിനെ കുറിച്ച് ഭഗവാൻ പറഞ്ഞല്ലോ എന്ന് പറയാണ് ഇരുന്നിട്ട്. അപ്പോ ഇവിടെ രണ്ട് തരത്തിൽ, അപ്പൊ രണ്ട് നമ്മളിപ്പോ ഇത് ഭാവാർത്ഥത്തിൽ പ്രഭാതർ പറയുന്നുണ്ട്, ദേവന്മാരും അസുരന്മാരും എന്ന് പറഞ്ഞ രണ്ട് തരത്തില് സന്താനങ്ങള്. ആ പ്രജാപതിയുടെ സന്താനങ്ങളാണ് ഇത് രണ്ടും. അസുരന്മാരും ദേവന്മാരും എങ്ങനെയാണ് പ്രജാപതിയുടെ സന്താനങ്ങളാണ്. ഒരു കൂട്ടർ എന്താണ് ചെയ്യുന്നത്? ധർമ്മത്തിനനുസരിച്ച്, നമ്മളെ വേദത്തിൽ പറഞ്ഞിരിക്കുന്ന ധർമ്മങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുന്നത്. മറ്റൊരു കൂട്ടരാണെങ്കിലോ അത് ഒരു കാര്യം പോലും അനുസരിക്കുന്നില്ല. അങ്ങനത്തെ അപ്പൊ രണ്ട് കൂട്ടര്, അസുരന്മാർ ഇതൊന്നും ചിന്തിക്കുന്നില്ല, അനുസരിക്കുന്നില്ല. ദേവന്മാർ ഇതൊക്കെ അനുസരിച്ച് ചിന്തിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അതായത് തന്നിഷ്ടത്തോടെ പ്രവർത്തിക്കുന്നവരാരാണ്? ആസുര സ്വഭാവികള്. മറ്റുള്ളവരോ അവര് ആധികാരികമായിട്ട് പറഞ്ഞിട്ടുള്ള ധർമ്മം, നമ്മളെ ഗ്രന്ഥങ്ങളിൽ എന്താണോ പറഞ്ഞിരിക്കുന്നത് അതനുസരിച്ച് അവർ പ്രവർത്തികൾ ചെയ്യാണ് ചെയ്യുന്നത്. അപ്പൊ രണ്ട് തരത്തിലാണ് ജീവാത്മാക്കൾ നമ്മൾ പറയുന്നത്. ഒന്ന് ഒന്ന് ദൈവിക പ്രകൃതിയോടെ ജനിച്ചരും, ഒന്ന് ആസുര പ്രകൃതിക്കാരും. ഒരു കൂട്ടര് ജീവിതം എങ്ങനെ ചെയ്തുകൊണ്ടാണ് നിയന്ത്രിച്ച് ജീവിച്ചുകൊണ്ടിരിക്കുന്നു, ഒരു കൂട്ടര് തന്നിഷ്ടപ്രകാരം ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ രണ്ട് കൂട്ടരാണുള്ളത്, ആസുര സ്വഭാവത്തിലുള്ളവരും ദൈവിക സ്വഭാവത്തിലുള്ളവരും. ഒരു കൂട്ടര് നിയന്ത്രിച്ച് ജീവിക്കുന്നു, ഒരു തന്നിഷ്ടപ്രകാരം ജീവിക്കുന്നു. പ്രവൃത്തിഞ്ച നിവർത്തിഞ്ച ജനാനാ വിദുരാസുരഃ ന ശൗചം നാപി ചാരോ ന സത്യം തേഷു വിദ്യതേ. ചെയ്യേണ്ടതെന്തെന്നോ ചെയ്യരുതാത്തതെന്തെന്നോ ആസുര സ്വഭാവികൾക്ക് അറിഞ്ഞുകൂടാ. വിശുദ്ധിയോ നല്ല പെരുമാറ്റമോ സത്യസന്ധതയോ അവർക്കില്ല. അപ്പൊ ആസുര സ്വഭാവികളുടെ പ്രത്യേകതകൾ എന്താണ്? അവരുടെ മെയിൻ ലക്ഷണം അജ്ഞാനമാണ്. മെയിൻ ആയിട്ടുള്ള കാര്യം തന്നെ അവർ അജ്ഞരാണ്. അവർക്ക് ഒന്നിനെ കുറിച്ചും ഒരു അറിവില്ലാത്തത് കൊണ്ട് ചെയ്യേണ്ടത് എന്താണെന്നും ചെയ്യേണ്ടത് എന്താണെന്നും കൂടി അവർക്ക് അറിയുന്നില്ല. ഈ അസുര സ്വഭാവികൾക്ക് അറിഞ്ഞുകൂടാ. വിശുദ്ധിയോ നല്ല പെരുമാറ്റമോ സത്യസന്ധതയോ അവർക്കുള്ള, മറ്റുള്ളവരോട് ഒരു വിശുദ്ധി ഉണ്ടാവില്ല, നല്ല പെരുമാറ്റം ഉണ്ടാവില്ല, സത്യസന്ധത ഉണ്ടാവില്ല. ഇതൊന്നും ആർക്കുണ്ടാവുന്നില്ല? ഈ ആസുര സ്വഭാവത്തിലുള്ളവരുടെ, അസുര സ്വഭാവികൾക്ക് ഒരിക്കലും ഉണ്ടാവുന്നില്ല. കാരണം അതിന്റെയൊക്കെ ബേസിക് റീസൺ എന്താണ്? അജ്ഞത. ഭഗവാനെ കുറിച്ചുള്ള അറിവില്ലാത്തത് കൊണ്ട്, ഭഗവാൻ ആരാണെന്നും നമ്മൾ ആരാണെന്നുമുള്ള ഒരു ജ്ഞാനമില്ലാത്തതാണ് ഇതിന്റെയൊക്കെ ബേസിക് ആയിട്ടുള്ള ഒരു കാര്യം. അത് കാരണം കൊണ്ട് അവർക്ക് പെരുമാറാൻ അറിയില്ല, ചെയ്യേണ്ടത് എന്താണെന്നറിയില്ല, ചെയ്യേണ്ടത് എന്താണെന്നറിയില്ല. ഇതൊന്നും ആർക്ക് അറിയുന്നുണ്ടാവില്ല? ഈ അസുര സ്വഭാവികൾക്ക് ഉണ്ടാവണമെന്നില്ല. അസത്യമപ്രതിഷ്ഠം തേ ജഗദാഹൂരം ഈശ്വരം അപരാസ്പര സംഭൂതം കിം അന്യത് കാമഹൈതുകം. ഈ പ്രപഞ്ചം അസത്യവും അടിസ്ഥാനരഹിതവുമാണെന്നും അതിനു നിയന്താവായി ഒരു ഈശ്വരൻ ഇല്ലെന്നും അവർ പറയുന്നു. ലൈംഗികാഭിലാഷം മാത്രമാണ് ഇതിന്റെ ഉൽപ്പത്തിക്ക് കാരണമെന്നും കാമമല്ലാതെ മറ്റൊന്നും കാരണമായിട്ടൊന്നും ഇല്ലെന്നുമാണ് അവർ പറയുന്നത്. അപ്പൊ ഇനി എന്താ പറയുന്നത്? ആസുര സ്വഭാവികൾ ഈ പ്രപഞ്ചത്തെ എങ്ങനെയാണ് പറയുന്നത്? അവരിത് ഒരു മായാ കാഴ്ചയായിട്ടാണ് അവർ കാണുന്നത്. കാരണം അവരുടെ കാര്യത്തിൽ എന്താണ്? ഇതിനെ നിയന്ത്രിക്കാനായിട്ട് ഒരാളില്ല. ഇവിടെ നമുക്ക് എന്ത് കാര്യം ചെയ്യണമെന്നോ എന്താണ് നമ്മളുടെ ലക്ഷ്യം, അങ്ങനത്തെ ഒരു സബ്ജക്റ്റ് ഇവിടെ ഇല്ല. എല്ലാതും എങ്ങനെയാണ്? മിഥ്യയാണ്, എല്ലാം മായയാണ്. കാരണം അല്ലാതെ നമുക്ക് ഉണ്ടാവുന്ന ഈ സംഭവങ്ങളൊക്കെ എങ്ങനെയാണ്? നമുക്ക് യാദൃശ്ചികമായിട്ട് നമുക്ക് ഉണ്ടാവുന്നതാണ്. അല്ലാണ്ട് ഈ പറഞ്ഞ പോലെ നമ്മുടെ കർമ്മത്തിനനുസരിച്ചാന്ന് പറയണ, അല്ലെങ്കിൽ ഭഗവാൻ പ്രത്യേകിച്ച് പറഞ്ഞിട്ട് ചെയ്യുന്നതാണെന്ന് അങ്ങനത്തെ ഒരു സബ്ജക്റ്റ് ഒന്നും അവിടെ ഇല്ല. കാരണം അവർക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടേതായ ഒരു തത്വം ഉണ്ട്. അവർ അതിനനുസരിച്ച് മാത്രം പ്രവർത്തിക്കാനായിട്ട് ഇഷ്ടപ്പെടുന്നവരാണ്. അവരല്ലെങ്കിൽ ഒരു ഈശ്വരൻ ഉണ്ടെന്ന് വിശ്വസിക്കാനോ അങ്ങനത്തെ ഒന്നും അവരാരും ചിന്തിക്കുന്നില്ല. ഈ ആസുര സ്വഭാവികൾ ചിന്തിക്കുന്നില്ല. എല്ലാതും ഒരു മായാ കാഴ്ചയായിട്ടാണ് അവര് കാണുന്നത്. കാരണം അവരുടെ രീതിയിൽ എന്താണ്? നമുക്ക് ഈ പറഞ്ഞ പ്രപഞ്ചം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അസത്യമാണ്, പിന്നെ അടിസ്ഥാനരഹിതവുമാണ്, പിന്നെ അതിനൊരു നിയന്താവായിട്ട് ഒരു ഈശ്വരൻ എന്ന് പറഞ്ഞൊരു സംഭവമേ അവിടെ ഇല്ല. ഇതിനെ നിയന്ത്രിക്കുന്ന ഒരു ഈശ്വരൻ ഉണ്ടെന്ന് ആര് വിശ്വസിക്കുന്നില്ല? ഈ ആസുര സ്വഭാവികൾ വിശ്വസിക്കുന്നില്ല. പിന്നെ എല്ലാ ഉൽപ്പത്തിക്കും കാരണം എന്താണ്? ലൈംഗികമായിട്ടുള്ള ഒരു അഭിലാഷം, അത് മാത്രമാണ് ഇവിടെ ഉള്ളത്. കാമമല്ലാതെ മറ്റൊന്നും അതിന് കാരണമായിട്ട് അവർക്ക് പറയാനുമില്ല. അപ്പൊ എല്ലാത്തിന്റെയും കാരണം എന്താണ്? ഈ കാമം മാത്രമാണ്, അല്ലാണ്ട് ഇത് വേറെ ഒന്നും ഇല്ല. അല്ലാണ്ട് ഈ ഭൗതിക പ്രകൃതിനെ നിയന്ത്രിക്കാനായിട്ടൊരു നിയന്താവുണ്ടെന്നോ അദ്ദേഹത്തിന്റെ പ്രപഞ്ചം മുഴുവൻ സത്യം, ആ പ്രപഞ്ചത്തിന്റെ എന്താ പറയുക നാഥൻ ഭഗവാനാണെന്നോ പ്രപഞ്ച
സൃഷ്ടി വരുന്നത് ഭഗവാനിൽ നിന്നാണെന്നൊന്നും ആര് ചിന്തിക്കുന്നില്ല? ഈ പറഞ്ഞ അസുര സ്വഭാവികൾ ചിന്തിക്കുന്നില്ല. കാരണം അവരുടെ രീതിയിൽ എന്താണ്, ഇങ്ങനെ ഒരു സബ്ജക്റ്റ് ഇല്ല, ഇങ്ങനെ ഒരു ഈശ്വരനില്ല, ഇതൊക്കെ അടിസ്ഥാനരഹിതമായിട്ടുള്ള കാര്യങ്ങളാണെന്നാണ് ആര് പറയുന്നത്? ഈ അസുര സ്വഭാവികൾ പറയുന്നത്. ഏതാം ദൃഷ്ടീമവഷ്ടഭ്യ നഷ്ടാത്മനോൽപബുദ്ധയഃ പ്രഭാവന്ത്യുഗ്രകർമാണ ക്ഷയായ ജഗദോഹിതഃ. ഈ നിഗമനങ്ങളെ പിന്തുടർന്ന് സ്വയം നഷ്ടപ്പെട്ടവരും അസുരന്മാരുമായ ഈ അല്പബുദ്ധികൾ ലോകനാശകരങ്ങളായ കൊടും ക്രിയകളിൽ ഏർപ്പെടുന്നു. ഇങ്ങനെയുള്ള നിഗമനങ്ങളെ പിന്തുടർന്നുകൊണ്ട് വരുന്ന ഈ അസുര സ്വഭാവികൾക്ക് എന്താ സംഭവിക്കുന്നത്? അല്പബുദ്ധികളായ അവര് ലോകനാശകരങ്ങളായ കൊടും ക്രിയകളിൽ ഏർപ്പെടുന്നു. നമുക്കറിയാം, സ്ഫോടനങ്ങൾ ഉണ്ടാക്കുന്നത്, പല സ്ഥലത്ത് ബോംബുകൾ വെക്കുന്നത്, ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് എന്താണ് ഈ അല്പബുദ്ധികളായിട്ടുള്ളവര് ഇതേപോലത്തെ പ്രവർത്തനങ്ങളൊക്കെ ആയിരിക്കും അവർ ഏർപ്പെടുന്നത്. കാരണം അവർക്ക് എന്താ അറിയുന്നില്ല, അവർക്ക് ഭഗവാനെ കുറിച്ച് അവർ ചിന്തിക്കുന്നില്ല, അവർക്ക് അജ്ഞരാണ് എല്ലാവരും, ബുദ്ധിയില്ല. അതുകൊണ്ട് അവർ എന്തില്ല, ഭഗവാനെ കുറിച്ച് അവർ ചിന്തിക്കുന്നില്ല. പിന്നെ ഈശ്വരൻ എന്താന്ന് അറിയുന്നില്ല. അത് മാത്രല്ല, അവർക്ക് ബുദ്ധിഹീനരാണ് അവരില്ലേ, ഭഗവാനെ കുറിച്ചുള്ള ഒരു ജ്ഞാനമില്ലാത്തത് കൊണ്ട് അവര് ബുദ്ധിഹീനരാണ്, ബോധശൂന്യരാണ്. ബോധവുമില്ല, അവർക്ക് ബുദ്ധിയില്ല. അവരെ വിചാരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഭൗതിക ലോകം നമുക്ക് ആവുന്നത്ര ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ലോകത്ത് വന്നിരിക്കുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ ഇന്ദ്രിയങ്ങളിൽ സന്തോഷം കണ്ടെത്തിക്കൊണ്ട്, ഇന്ദ്രിയങ്ങളെ സുഖം അനുഭവിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാ, നമ്മൾ അത്രയും നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ എന്തെങ്കിലും അതിന് വേണ്ട, നമ്മള് ഇന്ദ്രിയങ്ങൾക്ക് സന്തോഷം ഉണ്ടാവുന്നത്, സംതൃപ്തി ഉണ്ടാവുന്ന എന്തെങ്കിലും ഉപാധികളൊക്കെ കണ്ടുപിടിക്കണമെങ്കിൽ അതിന് വേണ്ടിയിട്ട് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഇങ്ങനെ അവരെ വിചാരം എന്താണ്, അങ്ങനെ ഓരോന്ന് കണ്ടുപിടിക്കുമ്പോൾ നമ്മുടെ ഈ മനുഷ്യ സമൂഹം എന്തായിക്കൊണ്ടിരിക്കുകയാണ്, മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ് അവര് ചിന്തിക്കുന്നത്. കാരണം എല്ലാതും നമ്മൾ മനുഷ്യരാണ് എല്ലാം ചെയ്യുന്നത്, ഭഗവാൻ യാതൊരു റോളും അവിടെ ഇല്ല എന്നാണ് ആര് പറയുന്നത്? ഈ ആസുര സ്വഭാവത്തിലുള്ളവർ പറയുന്നത്. പിന്നെ അത് മാത്രല്ല, പിന്നെ അവരെന്താ ചിന്തിക്കുന്നത്, അവര് മൃഗഹിംസ ഒക്കെ ചെയ്യുന്നവരാണ് അവര്. കാരണം മൃഗങ്ങളോടൊക്കെ ഈ ക്രൂരത കാട്ടി മൃഗഹിംസ കണക്കാക്കുക. കാരണം ആസുര സ്വഭാവികള് ഏറ്റവും പ്രശ്നം എന്താണ്, ഈ അവർക്ക് എന്താ പറയാ, ശാസ്ത്രത്തിലും ഇങ്ങനത്തിലൊക്കെ വല്ല നോളജ് ഉണ്ടാവും. അപ്പൊ അവരെന്ത് ചെയ്യും, അവരുടെ ആ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് അവർ പല രീതിയിലുള്ള കണ്ടുപിടുത്തങ്ങൾ, ആധുനികമായിട്ടുള്ള പല രീതിയിലുള്ള കണ്ടുപിടുത്തങ്ങളൊക്കെ നടത്തിയിട്ട് ഈ അണ്വായുധങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അവരെന്ത് ചെയ്യുക, പലതരത്തിലും എന്താ പറയാ, സംഹാരികളൊക്കെ ഉണ്ടാക്കാനായിട്ടുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പൊ ലോകനാശകരങ്ങളായ കൊടും ക്രിയകളിലേക്കൊക്കെ ആര് പോകാം, ഇത്തരത്തിലുള്ളവര് പോകാനായിട്ട് സാധ്യതയുണ്ട്. ഈശ്വരമില്ലാത്തത് കൊണ്ട് അവരെന്താ ചിന്തിക്കുന്നത്, മനുഷ്യ സമൂഹം അത്തരം ആയുധങ്ങൾ കണ്ടുപിടിച്ച് ലോകക്ഷേമത്തിനോ സമാധാനത്തിനോ വേണ്ടിയല്ല എന്നാണ് അവര് ചിന്തിക്കുന്നത്. അപ്പൊ ഇവിടെ ഈ പറഞ്ഞ സംഹാരത്തിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത് എന്നാണ്, യുദ്ധം ഉണ്ടാവുന്നതും ഇതൊക്കെ ഉണ്ടാക്കുന്നത് ലോകത്തിനെ സംഹരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ആരുടെ വിശ്വാസം? ഈ ആസുര സ്വഭാവത്തിലുള്ളവരുടെ വിശ്വാസം. കാമമാശ്രിത്യ ദുഷ്പൂരം ദമ്പമാനാമദാന്വിതഃ മോഹാത് ഗൃഹീത്വ സത്യാഹാൻ പ്രവർത്തന്തേഷു ജീവ്രതഃ. അടക്കാനാവാത്ത കാമം പൂണ്ടും ദമ്പം, ദുരഭിമാനം എന്നിവയിൽ മുഴുകി വ്യാമോഹിതരുമായ ആസുര സ്വഭാവികൾ ക്ഷണികമായതിൽ ആകൃഷ്ടരായി എന്നും വൃത്തിഹീനമായ കർമ്മങ്ങൾ ചെയ്തു വരുന്നു. ഇനി എന്താ പറയണത്, അടക്കാനാവാത്ത കാമം പൂണ്ടും ദമ്പം, ദുരഭിമാനം എന്നിവയിൽ മുഴുകി വ്യാമോഹിതരുമായ ആസുര സ്വഭാവികൾ ക്ഷണികമായതിൽ ആകൃഷ്ടരായി എന്നും വൃത്തിഹീനമായ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആസുര സ്വഭാവത്തെയാണ് ഇവിടെ കൂടുതൽ വീണ്ടും പറയുന്നത്. എന്താണ്, എപ്പോഴും അവരെങ്ങനെയാണ്, അസംതൃപ്തരാണ്. അവർക്ക് അടക്കാനാവാത്ത കാമം കാരണം കൊണ്ട് ദമ്പം, ദുരഭിമാനം എന്നിവയിൽ മുഴുകി. കാരണം ഓരോ കാര്യത്തിനോടും അത്യാഗ്രഹം കാരണം കൊണ്ട് അവർക്ക് ദുരഭിമാനമൊക്കെ ഉണ്ടായിട്ട് ഒരിക്കലും തൃപ്തി വരുന്നില്ല അവർക്ക്. ഈ ആസുര സ്വഭാവികള് ക്ഷണികമായതിൽ ആകൃഷ്ടമാകണം. ഈ കാരണം കൊണ്ട് അവരെന്താ ചെയ്യണത്, ക്ഷണികമായതിൽ ആകൃഷ്ടരായി വൃത്തിഹീനമായ കർമ്മങ്ങൾ ചെയ്യാണ് ചെയ്യുന്നത് അവര്. അപ്പൊ അവർക്ക് ഒരിക്കലും ഒന്നിലും തൃപ്തി ഉണ്ടാവുന്നില്ല. കാരണം അവരെ സുഖത്തിനോടുള്ള ആസക്തി ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ അവര് എന്താ ചെയ്യുക, എപ്പോഴും അസംതൃപ്തിയാണ് അവർക്ക് ഉണ്ടാകുന്നത്. അപ്പൊ ഈ നേട്ടങ്ങളെ കുറിച്ച് അതൊക്കെ നശ്വരാണെന്ന് അവർക്ക് ഒരിക്കലും ചിന്തിക്കുന്നില്ല. അപ്പൊ അത് കാരണം കൊണ്ട് അവരെന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അവര്
എല്ലാത്തിനും ആകൃഷ്ടരായിട്ട് ഇങ്ങനത്തെ ഓരോ വൃത്തിഹീനമായിട്ടുള്ള പ്രവർത്തികളിൽ അവരിങ്ങനെ ഏർപ്പെട്ടുകൊണ്ടിരിക്കും. അതായത് ഇപ്പൊ നമുക്ക് പറയാം മദ്യം, സ്ത്രീകളുടെ ചൂതുകളി, മാംസഭോജനം എന്നൊക്കെ ആരാകർഷിക്കുന്നതാണ്? ഈ പറഞ്ഞ ആസുര സ്വഭാവികൾ ആകർഷിക്കുന്നതാണ്. അവരുടെ ഏറ്റവും വലിയ അശുദ്ധി ഇതൊക്കെ തന്നെയാണ്. കാരണം ആസുര സ്വഭാവികൾ ചെയ്യുന്ന ഏറ്റവും പ്രശ്നമുള്ള കാര്യങ്ങളൊക്കെയാണ് മദ്യപാനം, പിന്നെ സ്ത്രീകള്, പിന്നെ ചൂതുകളി, മാംസഭോജനം. ഇതൊക്കെയാണ് അവരെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്നത്. അവര് അങ്ങനെ എന്ത് ചെയ്യാണ്? അവര് അവരെ രീതിയിൽ അവരെ ഇഷ്ടത്തിന് തന്നെ പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ അവര് ഭഗവാനെ കുറിച്ചോ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും അവര് ചിന്തിക്കുന്നില്ല. വൃത്തിഹീനമായ കർമ്മങ്ങൾ അവരെപ്പോഴും ചെയ്തുകൊണ്ട് വരാണ് ചെയ്യുന്നത്. ഇവിടെ സതിയുടെ ജീവത്യാഗത്തിന്റെ ഒരു കഥയാണ് പറയുന്നത്. അതായത് പ്രജാപതി എന്താ പേര്, പ്രജാപതി ഉണ്ടായിരുന്നല്ലോ, ദക്ഷ പ്രജാപതിയുടെ മകളാണ് സതീദേവി. ദക്ഷ പ്രജാപതിയുടെ മകളെ ആരാണ് വിവാഹം കഴിക്കുന്നത്? ശിവൻ വിവാഹം കഴിക്കുകയാണ്. ശിവൻ വിവാഹം കഴിച്ചു. പക്ഷെ പ്രജാപതിക്ക് ശിവനായിട്ട് വിവാഹം കഴിപ്പിക്കാനായിട്ട് ഇഷ്ടമുണ്ടായിരുന്നില്ല. പരമശിവനായിട്ട് വിവാഹം കഴിപ്പിക്കാൻ ഇഷ്ടമുണ്ടായിരുന്നില്ല. പക്ഷെ എന്താണ്, മറ്റുള്ളവരുടെ നിർബന്ധപ്രകാരം, സതീദേവിയുടെ നിർബന്ധപ്രകാരമാണ് പരമശിവനെ സതീദേവിക്ക് വിവാഹം ചെയ്ത് സതീദേവിയായിട്ട് വിവാഹം നടത്തി കൊടുക്കുന്നത്. അതിനുശേഷം ദക്ഷൻ എന്താണ്, ദേവന്മാർക്ക് വേണ്ടി യജ്ഞങ്ങളൊക്കെ നടത്തുന്നവരാണല്ലോ പ്രജാപതിമാര്. അപ്പൊ അവർക്ക് കൂടുതൽ അവരുടെ ശക്തിയൊക്കെ വർദ്ധിക്കാൻ വേണ്ടിയിട്ട് പ്രജാപതി ഒരു യജ്ഞം നടത്താണ്. ആ യജ്ഞത്തില് എല്ലാവരെയും ക്ഷണിച്ചിട്ട് ശിവനെ മാത്രം എന്ത് ചെയ്യില്ല, ശിവനെ മാത്രം ക്ഷണിക്കില്ല. അപ്പൊ ശിവനെ ക്ഷണിച്ചു. ഫസ്റ്റ് ശിവനെ ക്ഷണിച്ചു. അതിന് എന്താണ്, അപ്പൊ ഈ യജ്ഞത്തിന് വേണ്ടിയിട്ട് എല്ലാവരും വരുമ്പോ എന്താണ്, ദക്ഷൻ ഇങ്ങനെ വരുമ്പോ എല്ലാവരും എണീറ്റ് നിന്ന് നമസ്കരിക്കും. പക്ഷെ ശിവൻ എന്ത് ചെയ്തില്ല, പ്രജാപതിയെ കണ്ടപ്പോ നമസ്കരിച്ചില്ല. കാരണം ഭാര്യയുടെ പിതാവാണ്. പക്ഷെ അപ്പൊ പ്രജാപതിക്ക് അത് ഇഷ്ടായില്ല. പ്രജാപതി എന്താണ്, ശിവൻ നമസ്കരിക്കാത്തത് കണ്ടപ്പോ ദേഷ്യം വന്നു. എന്നിട്ട് എന്താ സംഭവിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ യാഗം നടത്താണ്. അപ്പൊ ദക്ഷ യാഗം ചെയ്ത്, പക്ഷെ ആ യാഗത്തില് തെറ്റിപ്പോയി കുറച്ച്. അതായത് ഫസ്റ്റ് ശിവനെ വിളിച്ചില്ല. ശിവനെ വിളിക്കാതെ വന്നപ്പോൾ ശിവൻ അവിടെ വന്നിട്ട് എന്താണ് സംഭവിക്കുന്നത്, യാഗത്തിന് യാഗശിഷ്ടം കൊടുക്കണം. അപ്പൊ ശിവന് യാഗത്തിന്റെ ആ ശിഷ്ടം വെച്ചില്ല. അപ്പൊ അങ്ങനെ സംഭവിച്ചപ്പോ എന്താണ്, സതിക്ക് ദേഷ്യം വരാണ് ചെയ്യുന്നത്. സതിക്ക് ദേഷ്യം വന്നിട്ട് സതി അച്ഛനോട് ചോദ്യം ചെയ്യാണ്. അച്ഛനെ ചോദ്യം ചെയ്യുമ്പോ സതി പറയാണ്, ശിവൻ ആരാണ്? ശിവൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശിവൻ ത്രിമൂർത്തികളിൽ ഒരാളാണല്ലോ. അപ്പൊ ശിവൻ അത് കൊടുക്കേണ്ടതല്ലേ എന്ന് ചോദിച്ചിട്ട് അങ്ങനെ അവിടെ ദേഷ്യം വന്ന് പക്ഷെ ശിവനോട് സംസാരിച്ച് എതിർത്തിട്ടാണ് സതി എവിടേക്ക് വരുന്നത്, ഈ യാഗസ്ഥലത്തേക്ക് വരുന്നത് തന്നെ. അപ്പൊ തിരിച്ച് ഭർത്താവിന്റെ അടുത്തേക്ക് പോകാനും പറ്റില്ല. അങ്ങനെ സതി എന്ത് ചെയ്യാണ്, ജീവത്യാഗം ചെയ്യാണ് ചെയ്യുന്നത്. സ്വയം അഗ്നി ഒരുക്കിയിട്ട് അതിൽ ചാടിയിട്ട് സതി മരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ശിവന് ദേഷ്യം വന്നു സ്വാഭാവികമായിട്ടും. കാരണം ഭാര്യയാണല്ലോ. ശിവൻ എന്നിട്ട് എന്താണ്, അങ്ങനെ ദേഷ്യത്തില് ദക്ഷൻ ദേഷ്യം കൊണ്ടാണല്ലേ എന്താ പറയാ, ശിവന് ഒട്ടും ഇഷ്ടമില്ല ആയത് കൊണ്ടാണ് ചെയ്തത്. അതിൻ്റെ ഉള്ളിൽ ആ ഒരു അഹങ്കാരമായിരുന്നു ദക്ഷന്റെ ഉള്ളിൽ ഉണ്ടായിരുന്നത്. ശിവൻ ആ ദേഷ്യത്തില് ദക്ഷന്റെ തല വാർത്ത് മാറ്റാണ് ചെയ്യുന്നത്. അങ്ങനെ അതിനുശേഷം എന്താ സംഭവിക്കുന്നത്, പിന്നെ ക്ഷമ ചോദിച്ച് എല്ലാവരും ക്ഷമ പറഞ്ഞ് ദക്ഷന്റെ തെറ്റ് മനസ്സിലാക്കിയിട്ട് ആടിന് തല വെച്ച് കൊടുക്കുക ചെയ്യുന്നത്. അപ്പൊ ആസുര സ്വഭാവത്തിൽ നമുക്ക് ഉണ്ടാവുന്ന മാറ്റങ്ങളാണ്. അതിനുശേഷം പിന്നെ എന്തായി മാറി, ശിവനെ ആരാണെന്നും തന്റെ അഹങ്കാരം കൊണ്ടാണ് താൻ ഇതൊക്കെ പ്രവർത്തിച്ചതെന്നും പ്രജാപതിക്ക് മനസ്സിലായി. പിന്നീട് യജ്ഞം നടത്തിയിട്ട് എന്താണ്, ശിവന്റെ യജ്ഞശിഷ്ടം ശിവന് കൊടുത്ത് അത് നല്ല രീതിയിൽ പൂർത്തിയാക്കാനായിട്ട് ആർക്ക് സാധിക്കാണ്, ദക്ഷന് സാധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അഹങ്കാരം കൊണ്ടുണ്ടാവുന്ന അതാണ് പറയുന്നത്. നമുക്ക് അഹങ്കാരം ഉണ്ടാകുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നതല്ല നമ്മൾ പ്രവർത്തിക്കുന്നത്. അങ്ങനെ നമുക്ക് ആരെ മാനിക്കണം ആരെ മാനിക്കേണ്ട, നമുക്ക് തോന്നുന്നത് എന്താണ്, നമ്മളാണ് ഏറ്റവും വലുതെന്ന് നമ്മൾ ചിന്തിച്ചിട്ട് നമ്മൾ പ്രവർത്തിച്ചു പോവാണ് ചെയ്യുന്നത്. അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത്, ചിന്തമാ പരിമേയാം ച പ്രളയാന്താമുപാശ്രിതഃ കാമോ ഭോഗപരമാ
ഏതാവാതിഥി നിശ്ചിതഃ ആശാപാശാശതൈർബദ്ധ കാമക്രോധപരായണഃ ഈഹന്തേ കാമഭോഗാർത്ഥ അന്യായേനാർത്ഥ സഞ്ചയാൻ. ഇന്ദ്രിയ സന്ദർപ്പണമാണ് മാനുഷിക സംസ്കാരത്തിന്റെ പ്രധാന ആവശ്യമെന്നവർ കരുതുന്നു. അക്കാരണത്താൽ ജീവിതാവസാനം വരെയും അളവറ്റ വ്യാകുലതയോടെ കഴിഞ്ഞുകൂടേണ്ടതായും വരുന്നു. അനേകായിരം ആഗ്രഹങ്ങളുടെ വലക്കെട്ടിലകപ്പെട്ട കാമക്രോധാദികൾക്ക് അധീനരായി സുഖഭോഗങ്ങൾക്കായി അന്യായമായിട്ടെങ്കിലും അവർ ധനം സമ്പാദിക്കുന്നു. അപ്പൊ ഈ ആസുര സ്വഭാവികളുടെ വിചാരം എന്താണ്? ഇന്ദ്രിയ സുഖാനുഭവമാണ് ഏറ്റവും വലുത്. ജീവിതത്തിൽ ഏറ്റവും വലിയ ഉദ്ദേശം ഇന്ദ്രിയങ്ങൾക്ക് സുഖം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണെന്നാണ് ആര് ചിന്തിക്കുന്നത്? ഈ ആസുര സ്വഭാവികള് ചിന്തിക്കുന്നത്. മരണം വരെ അവരെന്താ ചെയ്യുന്നത്? അത് മാത്രമാണ് അവര് ജീവിതത്തിൽ ലക്ഷ്യമാക്കി കൊണ്ട് നടക്കുന്നത്. അവർ അങ്ങനെ തന്നെയാണ് അവർ വിചാരിക്കുന്നത്. കാരണം നമ്മള് മരണാനന്തര ജീവിതത്തിലും ഈ ലോകത്തിലൊക്കെ എന്താണ് ഇതിന്റെ ഫലം വിജിക്കാനായിട്ട് നമുക്ക് വേറെ ശരീരം കിട്ടുന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടല്ലോ. പക്ഷെ അതിലൊന്നും ആർക്ക് വിശ്വാസം വരുന്നില്ല? ഇവർക്ക് വിശ്വാസം വരുന്നില്ല. അവര് ചിന്തിക്കുന്നില്ല അങ്ങനെയൊന്നും. അതിനൊരു സത്യമായിട്ടോ അതിന്റെ അപ്പുറത്തെ കാര്യങ്ങളൊന്നും ആരും ചിന്തിക്കുന്നില്ല. ഈ ആസുര സ്വഭാവികള് ചിന്തിക്കുന്നില്ല. മെയിനായിട്ട് അജ്ഞാനാണ് ഇതിനെല്ലാത്തിന്റെ ബേസിക് കാരണം. എന്താണ്? അജ്ഞാനം തന്നെയാണ് അവരുടെ കാരണം. ഇപ്പൊ നമ്മള് എന്താ പറയണത്? നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പൊ ഒരു അസുര സ്വഭാവത്തിലുള്ള ഒരാളുടെ ഒരു മനസ്ഥിതി പറയാണ്. അസുഖം വന്ന് മരിക്കാറായി കിടക്കുന്ന ഒരു അവസരത്തില് അയാൾക്ക് കുറെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അയാൾ ചെന്നിട്ട് അയാൾ ഡോക്ടറെ അടുത്ത് ആവശ്യപ്പെടാണ്, എനിക്കൊരു 2 വർഷത്തേക്ക് കൂടിയിട്ട് എന്റെ ആയുസ് കൂട്ടി കൊടുക്കോ എന്നൊക്കെ ചോദിക്കുന്നത് എന്തുകൊണ്ടാണ്? അവരുടെ മനസ്സിൽ ഭഗവാൻ ഇങ്ങനെ നിശ്ചയിക്കുന്നുണ്ടെന്നോ ഭഗവാൻ എന്നൊരു വ്യക്തി ഉണ്ടെന്നൊന്നും ആരും ചിന്തിക്കുന്നില്ല. ഈ ആസുര സ്വഭാവികള് ചിന്തിക്കുന്നില്ല. അതാണ് അവരുടെ ഏറ്റവും വലിയ പ്രോബ്ലം. കാരണം അജ്ഞാനം. ബേസിക് ആയിട്ട് ഇതിന്റെ കാരണം എന്താണ്? അജ്ഞാനം. അപ്പൊ അവരുടെ ധാരണ എന്താണ്? ഈ ഇന്ദ്രിയ സുഖങ്ങളെല്ലാം ആർക്ക് വേണ്ടിയിട്ടുള്ളതാണ്? നമ്മുടെ ജീവിത ഉദ്ദേശം തന്നെ നമ്മൾ സുഖമായിട്ട് നമ്മൾ ആ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിച്ചുകൊണ്ട് ജീവിക്കുക എന്നുള്ളതാണ്. അപ്പൊ അത് കാരണം കൊണ്ട് എന്താ സംഭവിക്കുന്നത്? ജീവിത അവസാനം വരെ അവർക്ക് എന്താണ്? വ്യാകുലതയായിരിക്കും. അങ്ങനെ എന്താകാവോ എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും അവരുടെ. പിന്നെ അതുപോലെ തന്നെ എന്താണ്? അവരുടെ ആഗ്രഹങ്ങളുടെ ഇങ്ങനെ ഇതിന്റെ ഉള്ളിൽ പെട്ടിട്ട് അവര് ആഗ്രഹങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് കിടന്ന് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പൊ ആസുര സ്വഭാവികള് ജീവിതാവസാനം വരെ എന്താണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? അവര് എപ്പോഴും ആകുലപ്പെട്ടുകൊണ്ടിരിക്കും. കാരണം അവരുടെ വിചാരം എന്താണ്? നമ്മൾ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശം. ജീവിതത്തിന്റെ ഉദ്ദേശം തന്നെ അതാണെന്നാണ് അവർ ചിന്തിക്കുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ആ സുഖങ്ങളുടെ പിന്നാലെ പായുന്നത് കൊണ്ട് അവർക്ക് ഒരിക്കലും റെസ്റ്റും കിട്ടാൻ പോണില്ല. അവരെപ്പോഴും ധനം സമ്പാദിച്ച് സുഖമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചുകൊണ്ടിരിക്കും. ഇവിടെ ആരെ കാണുന്ന? കംസനാണ് അല്ലെ? കംസൻ എന്താണ്? സഹോദരിനെ ദേവകിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ ഒരു അശരീരി കേട്ടു, 8ാമത്തെ പുത്രൻ ആരെ വധിക്കുന്നു? അമ്മാവനെ വധിക്കുന്നു, കംസനെ വധിക്കുന്നു. ആ അശരീരി കേട്ട തന്നെ ആരുടെ സ്വഭാവം മാറി? കംസന്റെ സ്വഭാവം മാറി. പിന്നെ ഇത്രയും സ്നേഹം ഉണ്ടായിരുന്ന സഹോദരി എന്തായി മാറി? നിത്യശത്രുവായി മാറുകയാണ് ചെയ്യുന്നത് അല്ലെ? പിന്നെ അതായത് തന്നിഷ്ടത്തിൽ പെട്ടെന്ന് പിന്നെ ആ സഹോദരനെ വധിക്കാനാണ് അദ്ദേഹം നോക്കുന്നത്. അതായത് സ്വന്തം ഇഷ്ടത്തിന് എന്തും ചെയ്യുക, വേറെ ഒന്നിനെ കുറിച്ചും ചിന്തിക്കുന്നില്ല. സ്വന്തം താല്പര്യത്തിനനുസരിച്ച് സ്വന്തം രക്ഷ, സ്വന്തം സുഖം മാത്രം ആരും നോക്കുന്നുള്ളൂ? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവര് ചിന്തിക്കുന്നുള്ളൂ. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് അതിനു വേണ്ടിയിട്ടാണ് അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതും എല്ലാം. ആസുര സ്വഭാവികൾ ഇങ്ങനെ വിചാരിക്കും. എങ്ങനെയാ വിചാരിക്കുന്നത്? ഇന്ന് എനിക്ക് ഇത്രയേറെ ധനമുണ്ട്, ഇന്ന് എനിക്ക് ഇത്രയേറെ ധനമുണ്ട്, എന്റെ പദ്ധതികൾ അനുസരിച്ച് ഞാൻ ഇനിയും ധനം ആർജിക്കും, ഇത്രയേറെ ധനം എനിക്ക് ഇപ്പോഴും ഉണ്ട്, അത് ഭാവിയിൽ കൂടി വരികയും ചെയ്യും. അയാൾ എന്റെ ശത്രുവാണ്, ഞാൻ അയാളെ കൊന്നു, ഇനിയുള്ള ശത്രുക്കളെയും ഞാൻ കൊല്ലും. ഞാൻ എല്ലാറ്റിനും ഉടമയാണ്, ഞാൻ സുഖിയാണ്, എല്ലാം തികഞ്ഞവനും ബലവാനും സന്തുഷ്ടനും സമ്പന്നനുമാണ്. കുലീനരായ ബന്ധുക്കൾ ഉണ്ട് എനിക്ക്, എന്നോളം ശക്തിമാനും സന്തോഷവാനുമായി ആരുണ്ട്? ഞാൻ യാഗങ്ങൾ അനുഷ്ഠിക്കും, ദാനം ചെയ്യും, സന്തോഷിക്കും എന്നെല്ലാം ഓർത്ത് അവർ അജ്ഞാനത്താൽ മോഹിതരാകുന്നു. ഇവിടെ എന്താ പറയണത്? ആസുര സ്വഭാവികളുടെ വിചാരം എന്താന്നാ പറയണത്? ആസുര സ്വഭാവികൾ എന്താ വിചാരിക്കുന്നത്? ആസുര സ്വഭാവികൾ വിചാരിക്കണം അവർക്ക് കുറെ ധനമുണ്ട്, അവരുടെ പദ്ധതികൾ അനുസരിച്ച് ഇനിയും അവർക്ക് കുറെ ധനം ആവശ്യമാണ്. കുറെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും അവര്. അപ്പൊ അതൊക്കെ ചെയ്യാൻ വേണ്ടിട്ട് അവർക്ക് ഇനിയും കുറെ ധനം അവർക്ക് ആവശ്യമാണ്. ഇത്ര അധികം ധനം ഇപ്പോഴുണ്ട്, പക്ഷെ ഇനിയും കൂടുതൽ നമുക്ക് ഇനി കൂട്ടി കൊണ്ടുവരണം. കാരണം അവരുടെ പ്ലാനിങ് അതിനനുസരിച്ചാണല്ലോ. പിന്നെ അയാള്
ഒരാളിപ്പോ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ അയാൾ എന്റെ ശത്രുവാണ്, അയാളെ ഞാൻ എന്ത് ചെയ്യും? ഞാൻ അയാളെ കൊന്ന് ഇനിയുള്ള ശത്രുക്കളെ ഞാൻ കൊല്ലും, എന്റെ ശത്രുക്കളെ മുഴുവൻ ഞാൻ ഇല്ലാണ്ടാക്കും. പിന്നെ എല്ലാത്തിന്റെ ഉടമ ആരാണ്? ഞാൻ തന്നെയാണ്. കാരണം എനിക്ക് സുഖിക്കണം, ഞാൻ ബലവാനായിട്ട്, ഞാൻ സന്തുഷ്ടനായിട്ട്, ഞാൻ സമ്പന്നനായിട്ട് ഈ ഭൗതിക ലോകത്ത് എന്നെ എല്ലാവരും നല്ലത് പറയണം, എന്നെ എല്ലാവരും കാണുമ്പോൾ എന്നെ റെസ്പെക്ട് ചെയ്യണം എന്നൊക്കെയാണ് ആര് ചിന്തിക്കുന്നത്? ഈ ആസുര സ്വഭാവികൾ ചിന്തിക്കുന്നത്. എല്ലാം തികഞ്ഞവനും ബലവാനും സന്തുഷ്ടനും സമ്പന്നനുമാണ് ഞാൻ. പിന്നെ കുലീനരായ ബന്ധുക്കളെ ഉണ്ട് എനിക്ക്. എന്നോളം ശക്തിമാനും, പക്ഷെ ആരൊക്കെ ഉണ്ടെങ്കിലും എന്നോളം ശക്തിയുള്ളവനും എന്നോളം സന്തോഷവാനുമായിട്ട് വേറെ ആരുമില്ല. ഞാൻ യാഗങ്ങൾ അനുഷ്ഠിക്കും, ദാനം ചെയ്യും, സന്തോഷിക്കും, എന്നെല്ലാം ഓർത്ത് അവർ അജ്ഞാനത്താൽ മോഹിതരാകുന്നു. അപ്പൊ ഇങ്ങനെ എല്ലാതും അയാൾ മാത്രമാണ്, അയാളാണ് നമ്പർ 1 എന്നാണ് ആരുടെ ചിന്ത? ഈ ആസുര സ്വഭാവികളുടെ ചിന്ത. അപ്പൊ അവർ ഈ അജ്ഞാനം കൊണ്ടാണ് അവർ ഇതിന്റെയൊക്കെ ബേസിക് ആയിട്ടുള്ള കാര്യം എന്താണ്? അജ്ഞാനം കൊണ്ടാണ് അവർ ഇതൊക്കെ ചെയ്തു പോകുന്നത്. അനേക ചിത്ത വിഭ്രാന്ത മോഹജാല സമാവൃത പ്രസക്ത കാമഭോഗേഷു പതന്തി നരകേഷു ചൗ. ഇങ്ങനെ പലവിധം ആകാംക്ഷകളിൽപ്പെട്ട് വലഞ്ഞും വ്യാമോഹത്തിന്റെ വലയിലും കുടുങ്ങിയും ഇന്ദ്രിയ സുഖങ്ങളിൽ അത്യാസക്തരായി അവർ നരകത്തിൽ വീഴുന്നു. ഇനി എന്താ പറയുന്നത്? ഇങ്ങനത്തെ പല വിധത്തിലുള്ള ആകാംക്ഷകളിൽ പെട്ടിട്ട് വലഞ്ഞും വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങിയിട്ട് എന്താ പറയുന്നത്? ഇന്ദ്രിയ സുഖങ്ങളിൽ ആസക്തരായിട്ട് അവര് നരകങ്ങളിൽ പോയിട്ട് വീഴാണ് ചെയ്യുന്നത്. ആസുര സ്വഭാവികളുടെ ധനം ആർജിക്കാനുള്ള ഒരു ആഗ്രഹത്തിന് എന്താണ്? അത് ഒരിക്കലും അവർക്ക് അതിന് വരുന്നില്ല, ഒരു അവസാനം വരുന്നില്ല. അവര് ജീവിത അവസാനം വരെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നവരാണ് ധനം ഉണ്ടാക്കാനായിട്ട്. എത്ര സ്വത്തുണ്ട്, എത്ര സുഖം ഉണ്ടെന്ന് പറഞ്ഞാലും ഇനിയും അത് വർദ്ധിപ്പിക്കാനുള്ള വഴികളാണ് ആര് നോക്കിക്കൊണ്ടിരിക്കുന്നത്? ഈ ആസുര സ്വഭാവികള് നോക്കിക്കൊണ്ടിരിക്കുക. അതിനു വേണ്ടിയിട്ട് എന്ത് ദുഷ്കർമ്മങ്ങൾ ചെയ്യാനും എന്ത് അധർമ്മം ചെയ്യാനും ആർക്കും മടിയുണ്ടാവുന്നില്ല? ഈ ആസുര സ്വഭാവികൾക്ക് മടിയുണ്ടാവുന്നില്ല. കാരണം അവര് എപ്പോഴും അവരുടെ സന്തോഷത്തിനും സുഖത്തിനും വേണ്ടിയിട്ട് അവർ പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്നവരെയാണ്. അവര് വേറെ ഒന്നിലും അവർക്ക് എന്തില്ല, ഒരു ചിന്തയില്ല. ഭഗവാന്റെ കാര്യങ്ങൾ അങ്ങനത്തെ ഒന്നും അവർക്ക് ചിന്തയില്ല. അവർക്ക് ഒരേ ഒരു കാര്യമുള്ളൂ, എത്രയെങ്കിലും കുറെ പൈസ ഉണ്ടാക്കണം, എന്തെങ്കിലും അവർക്ക് വേണ്ട രീതിയിൽ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട് കുറെ ധനം ഉണ്ടാക്കണം, ഇന്ദ്രിയ സുഖങ്ങൾ നന്നായിട്ട് അനുഭവിക്കണം. അതിന് എന്തൊക്കെയാണ് ചെയ്യാൻ വേണ്ടത് അത് മുഴുവനും ചെയ്ത് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നവരാണ് അവര്, ഈ പറഞ്ഞ ആസുര സ്വഭാവികള്, ഇങ്ങനെയുള്ളവര്. അതായത് മറ്റുള്ള ജീവിതം ബുദ്ധിമുട്ടിയാലും മറ്റുള്ളവർക്ക് കഷ്ടപ്പാടുണ്ടായാലും അവരുടെ ജീവിതം ബലിവഴിച്ചാലും കുഴപ്പമില്ല, തനിക്ക് സുഖിക്കാൻ കഴിയണം എന്നുള്ള ഒരൊറ്റ ചിന്തയാണ് അവർക്ക് ഉണ്ടാവുന്നത്, ഇവർക്ക് ഉണ്ടാവുന്നവര്. ഇവർക്ക് ഈ ഭഗവാനിലും വിശ്വാസമില്ല, ഭഗവാനെ പറ്റി ചിന്തിക്കുന്നുമില്ല. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആരാണ് ആർക്കാണുള്ളത്? ഇത്തരം ആസുര സ്വഭാവികളുടെ ലക്ഷണങ്ങളാണ്. ഇവര് അങ്ങനെയുള്ളവര് നരകത്തിൽ വീഴുന്നത് പറഞ്ഞത്. അവര് ഈ ഇന്ദ്രിയ സുഖങ്ങൾ ആസക്തരായിട്ട് അവരെവിടെ വീഴാണ്? നരകത്തിൽ വീഴാണ് ചെയ്യുന്നത്. ആത്മസംഭാവിത സ്തബ്ധ ധനമാനാമധാനിത യജന്തേ നാമ യജ്ഞൈസ്തേ ദമ്പേനാവിധി പൂർവകം. ഇവിടെ എന്താ പറയണത്? നിഷേധികളും സ്വയം സംതൃപ്തരുമായി സമ്പത്ത്, ദുരഭിമാനം എന്നിവയാൽ വ്യാമോഹിതരായി അഹങ്കാരത്തോടെ അവർ ചിലപ്പോൾ ദൈവിക വിധികൾ അനുസരിക്കാതെ തന്നെ പേരിന് ചില യജ്ഞങ്ങൾ അനുഷ്ഠിക്കാറുണ്ട്. നിഷേധികളും സ്വയം സംതൃപ്തരുമായി സമ്പത്ത്, ദുരഭിമാനം ഇവയാൽ വ്യാമോഹിതരായി അഹങ്കാരത്തോടെ അവർ ചിലപ്പോൾ വൈദിക വിധികൾക്കനുസരിക്കാതെ തന്നെ ചില യജ്ഞങ്ങൾ അനുഷ്ഠിക്കാറുണ്ട്. അതായത് നമുക്കറിയാം, നമ്മൾ എല്ലാ വിധികളും എങ്ങനെ ചെയ്യണത്? നമ്മളെ ശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് അനുസരിച്ചാണ് നമ്മൾ ചെയ്യുന്നത്, അല്ലെ? ഇവരെന്താ ചെയ്യാ? ശാസ്ത്ര ഗ്രന്ഥങ്ങളിലൊന്നും പറഞ്ഞിരിക്കുന്ന നിബന്ധനകളൊന്നും അനുസരിക്കാതെ അവരിഷ്ടത്തിന് തന്നെ, അവർ പേരിന് വേണ്ടി മാത്രം ചിലപ്പോൾ ചെയ്യുന്നുണ്ടാവും. കാരണം ഇവര് അതിലുള്ളതൊന്നും അവർ വിശ്വസിക്കുന്നില്ല. അവരെ സംബന്ധിച്ച് നമ്മൾ പറഞ്ഞു, സ്വത്ത് കുന്നുകൂട്ടാനും പിന്നെ അവരുടെ ആയിട്ടുള്ള എന്താ പറയാ, നിത്യമായിട്ടുള്ള അവരുടെ അഹങ്കാരങ്ങൾ ഉണ്ടല്ലോ, അതിന്റെയൊക്കെ അങ്ങനത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നവരായിരിക്കും. അവർക്ക് അവരുടേതായ കുറെ കാര്യങ്ങൾ ഉണ്ടാവും, അതിന് വേണ്ടിയിട്ടൊക്കെ ആയിരിക്കും അവർ ചിന്തിക്കുന്നുണ്ടാവാം. അപ്പൊ അത്തരക്കാര് എന്താ ചെയ്യുന്നത്? അവർക്ക് രീതി അനുസരിച്ച് എന്ത് ചെയ്യും? ഈ ശാസ്ത്രങ്ങളെ രീതി ഒന്നും അനുസരിച്ചല്ല അവർ പ്രവർത്തിക്കുന്നത്. അവരുടെ രീതികൾ അനുസരിച്ച് അവർ സ്വന്തമായിട്ട് ഓരോ തീരുമാനങ്ങൾ ഉണ്ടാക്കി അതിനനുസരിച്ചായിരിക്കും ഇവരൊക്കെ പ്രവർത്തിക്കുന്നത്. അവര് വൈദിക വിധികളൊന്നും അനുസരിക്കുന്ന മാത്രമല്ല, അവരുടെ രീതിയിൽ തന്നെ അനുഷ്ഠിച്ചു പോരെ ചെയ്യും. അപ്പൊ ദേവന്മാരെ ഒക്കെ തങ്ങൾ സ്വയം സൃഷ്ടിച്ച ഒരു ഈശ്വരനായി അവർ പൂജിക്കും. അപ്പൊ ദേവന്മാരെ തന്നെ ആണെന്നല്ല, അവര് സ്വയമായിട്ട് ഒരു ഈശ്വരനെ ഉണ്ടാക്കിയിട്ട് അവർ അതിനെ പൂജിക്കാൻ തുടങ്ങും. അങ്ങനെ
അവര് എന്താ പറയാ സാധാരണ ജനങ്ങൾ എന്ന് വിചാരിക്കും ഇവരും ഭഗവാനാണ് ചിന്തിച്ചിട്ട് അവരെ ആരാധിക്കാൻ തുടങ്ങും. അങ്ങനെ തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടാക്കുന്നത് ആരാണ്? ഇവര് ഉണ്ടാക്കുന്നത്. ഇവിടെ നമ്മൾ ഭസ്മാസുരനെയാണ് കാണുന്നത്. ഭസ്മാസുരൻ വരം സ്വീകരിക്കുകയാണ് അല്ലെ, ശിവനിൽ നിന്ന് വരം നേടി. എന്നിട്ട് ലാസ്റ്റ് എന്ത് ചെയ്യണത്? ശിവനെ തന്നെ പരീക്ഷിക്കാൻ നോക്കാണ്. സത്യമാണെന്ന് അറിയണത്. തലയിൽ കൈവച്ച് കഴിഞ്ഞാൽ ഭസ്മായി പോകും. അപ്പൊ കിട്ടിയ വരം സത്യമാണെന്ന് അറിയാനിട്ട് ശിവനിൽ തന്നെ പരീക്ഷിച്ചു നോക്കാനാണ് പോണത്. ലാസ്റ്റ് ഭഗവാനാണ് പറയുന്നത് അല്ലെ. ഭഗവാൻ എന്താണ്? ഭഗവാൻ വേറെ രീതിയിൽ വന്നിട്ട് ഡാൻസ് ചെയ്ത് തലയിൽ കൈവെപ്പിക്കുക. അങ്ങനെ അസുരൻ എന്തായി മാറണം? തന്നെ ഭസ്മമായിട്ട് തീരാണ് ചെയ്യുന്നത്. അതാണ് അസുര സ്വഭാവികളുടെ സ്വഭാവം തന്നെ പറയണത്. കാരണം അവര് അവരുടേതായ കാര്യങ്ങൾക്ക്, അല്ലാതെ അവർക്കൊരു മറ്റുള്ളവരത് നമ്മൾ പറയുന്നില്ലേ, മറ്റുള്ളവരെ കുറിച്ചോ എന്താണെന്നോ അങ്ങനത്തെ ഒരു ചിന്ത ആർക്ക് വരുന്നില്ല? ഈ അസുര സ്വഭാവികൾക്ക് വരുന്നില്ല. അവര് എപ്പോഴും അവരുടെ കാര്യങ്ങൾക്ക് മാത്രമാണ് അവർ ചിന്തിക്കുന്നത്. ഭഗവാന്റെ പരമാധികാരം ഉണ്ടെന്നോ അങ്ങനെയൊന്നും ഭഗവാനെ കുറിച്ച് അറിയാനോ ഒന്നും അവർക്ക് യാതൊരു താല്പര്യമില്ല. അവരെല്ലാത്തിനും എന്താണ്? ഇങ്ങനത്തേനൊക്കെ അവർക്ക് മടിയായിരിക്കും വരുന്നത്. പിന്നെ അത് മാത്രമല്ല, അവർ ഈ ശാസ്ത്രങ്ങളെ മുഴുവനും നിഷേധിക്കുന്നവരായിരിക്കും. അവരുടെ വിചാരം എല്ലാ പ്രവൃത്തിയും എനിക്ക് സ്വതന്ത്രമായിട്ട് എനിക്ക് ഇഷ്ടം പോലെ ചെയ്യാന്നാണ് ആര് ചിന്തിക്കുന്നത്? ഇവര് ചിന്തിക്കുന്നത്. അതൊന്നും തടയാനായിട്ട് ആർക്കും പറ്റില്ല എന്നൊക്കെയാണ് അവരുടെ ചിന്താഗതി തന്നെ വരുന്നത്. അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത്? അസുരന്മാർ മിഥ്യാഹങ്കാരം, ബലം, ഗർവം, കാമം, ക്രോധം ഇവകളാൽ സംഭ്രാന്തരായി തങ്ങളുടെയും അന്യരുടെയും ശരീരങ്ങളിൽ കുടികൊള്ളുന്ന പരമദിവ്യോത്തമ പുരുഷനോട് ഈർഷ്യാലുക്കളായി തീർന്ന് ശരിയായ ധർമ്മത്തെ പഴിക്കുന്നു. ഇതിനെന്താ ചെയ്യുന്നത്? അസുരന്മാർ മിഥ്യാഹങ്കാരം, ബലം, ഗർവം, കാമം, ക്രോധം ഇവയാൽ സംഭ്രാന്തരായി തങ്ങളുടെയും അന്യരുടെയും ശരീരങ്ങളിൽ കുടികൊള്ളുന്ന പരമദിവ്യോത്തമ പുരുഷനോട് ഈർഷ്യാലുക്കളായി തീർന്ന് ശരിയായ ധർമ്മത്തെ ആര് പഴിക്കാണ് ചെയ്യുന്നത്? ഈ അസുരന്മാര് പഴിക്കാണ് ചെയ്യുന്നത്. അപ്പൊ ഈശ്വരന്റെ അധീനശത്തെ സാധാ എതിർക്കുന്നവർ ആരാണ്? ഈ അസുര സ്വഭാവികള്. അതുകൊണ്ട് ധർമ്മശാസ്ത്രത്തിൽ അവരെന്ത് ചെയ്യുന്നില്ല? അവര് വിശ്വസിക്കുന്നില്ല. അവർക്ക് എന്താ അവർക്ക് കാരണം എന്താണ്? അവര് ഭയങ്കര ദുരഭിമാനികളായിരിക്കും. അവർക്ക് കുറെ ശക്തി ഉണ്ടാവും, കുറെ ധനം സമ്പാദിച്ചിട്ടൊക്കെ ഉണ്ടാവും. അപ്പൊ അത് കാരണം കൊണ്ട് അവരെ വിചാരം എന്താണ്? അവരാണ് നമ്പർ 1 എന്നാണ് ആര് ചിന്തിക്കുന്നത്? ഇത്തരം ആസുര സ്വഭാവികൾ ചിന്തിക്കുന്നത്. അപ്പൊ അവര് ഒരാളോടും അവർക്ക് എന്ത് വരുന്നില്ല? ഒരു ദയ, ആ കാരുണ്യൊന്നും അവർക്ക് വരുന്നില്ല. അവരെപ്പോഴും ഭഗവാന്റെ അധികാരത്തെ അവര് അവഗണിച്ചുകൊണ്ടേയിരിക്കുന്നവരായിരിക്കും. പിന്നെ അവര് ധർമ്മത്തെ പഴിക്കുന്നവരാണ്. അവരൊരിക്കലും ധർമ്മത്തെ ആശ്രയിക്കാനോ സ്വീകരിക്കാനോ അവര് തയ്യാറുള്ളവരല്ല. അപ്പൊ അസുര സ്വഭാവികളുടെ കുറെ അസുര ഗുണത്തിലുള്ളവരുടെ സ്വഭാവങ്ങളാണ് നമ്മൾ ഈ പറഞ്ഞു പോണത്. താനഹം ദിശ്വത ക്രൂരാൻ സംസാരേഷു നരാധമാൻ ക്ഷിമാപ്യജ സമശുഭാൻ ആസുരീശേവ യോനിഷു. ഈർഷ്യാലുക്കളും ദുർബുദ്ധികളുമായ ഈ മനുഷ്യാത്മന്മാരെ ഭൗതിക ജീവിത സാഗരത്തിലെ ആസുര യോനികളിൽ തന്നെ ഞാൻ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നു. ഭഗവാൻ അപ്പൊ എന്താ പറയണത്? ഈർഷ്യാലുക്കളും ദുർബുദ്ധികളുമായ ഈ മനുഷ്യ അധമന്മാരെ ഭൗതിക ജീവിതത്തിലെ സാഗരത്തിലെ ആസുര യോനികളിൽ തന്നെ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നു. ഇങ്ങനത്തെ ഒക്കെ സ്വഭാവം ഉള്ള മനുഷ്യന്മാർക്കുള്ള കാരണം കൊണ്ട് ഭഗവാൻ എന്താ ചെയ്യണത്? ഇതിൽ പറയുന്നതാണ് ഏത് ശരീരത്തിൽ ഉൾപ്പുക എന്നത് ഭഗവാന്റെ ഇച്ഛയെ ആശ്രയിച്ചിരിക്കുന്നതാണ് നമുക്ക് ഇതിന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മളുടെ ആഗ്രഹത്തിനനുസരിച്ചല്ല, ഭഗവാന്റെ ആഗ്രഹത്തിനനുസരിച്ചാണ് നമുക്ക് എന്ത് തരുന്നത്? ഭഗവാൻ നമുക്ക് അടുത്ത ശരീരത്തെ തരുന്നത്. ഭഗവാനാണ് അത് തീരുമാനിക്കുന്നത്. നമ്മൾ പറഞ്ഞു, ഒരു വൃക്ഷത്തിലിരിക്കുന്ന 2 പക്ഷികള്, ഒരു പക്ഷി എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഒരു ജീവാത്മാവായിട്ടുള്ള പക്ഷി സ്വന്തം ഇഷ്ടത്തിന് ഇങ്ങനെ ഓരോ പ്രവർത്തികൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതിനെല്ലാം സാക്ഷിയായിട്ട് തൊട്ടടുത്ത് തന്നെ പരമാത്മാവായിട്ടുള്ള പക്ഷി ഇരിക്കുന്നുണ്ട്. ആ പരമാത്മാവിനറിയാം നമ്മൾ എന്തൊക്കെയാണ് ചെയ്തു കൂട്ടുന്നതും നമ്മളുടെ ഉള്ളിലെ ആഗ്രഹങ്ങൾ എന്തൊക്കെയാണെന്നും ആർക്കറിയാം? ആ പരമാത്മാവിനറിയാം. അപ്പൊ ആ പരമാത്മാവ് എന്താ ചെയ്യുന്നത്? അതിനനുസരിച്ച് അടുത്ത ജന്മത്തില് അതുള്ള ശരീരം നമുക്ക് തരുന്നതാണ് പറയുന്നത്. പരമാത്മാവാണ് അപ്പൊ അത് ചെയ്യുന്നത്. ആസുരിക സ്വഭാവികൾക്കോ ഭഗവാന്റെ എന്താ പറയുക പരമാധികാരത്തെ അംഗീകരിക്കാണ്ടിരിക്കാം, തന്നിഷ്ടം പോലെ പ്രവർത്തിക്കാൻ ചെയ്യാം. അടുത്ത ജന്മം തീരുമാനിക്കുന്നത് ആരാണ്? നമ്മളല്ല, ഭഗവാനാണ് അത് തീരുമാനിക്കുന്നത്. മരണത്തിന് ശേഷം ആരുടെ ഗർഭപാത്രത്തിൽ പോകണമെന്നും നമ്മൾ ഏത് ജന്മത്തിലാണ് വരേണ്ടതെന്നും ഏത് യോനിയിലാണ് ജനിക്കേണ്ടതെന്നും ഏത് രൂപത്തിൽ വരണമെന്നെല്ലാം തീരുമാനിക്കുന്നത് ആരാണ്? ഭഗവാനാണ് ഇതെല്ലാം തീരുമാനിക്കുന്നത്.
അതല്ലാതെ നമ്മളല്ല നമ്മളുടെ കർമ്മത്തിനനുസരിച്ച് ഭഗവാൻ അറിയാം നമുക്ക് ഏതാണ് തരേണ്ടത്, എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാം. അപ്പൊ ഭഗവാൻ എന്താ ചെയ്യേണ്ടത്? ഇങ്ങനത്തെ ദുർബുദ്ധികളായിട്ടുള്ളവരെ മനുഷ്യന്മാരിൽ അധമന്മാരായിട്ടുള്ളവരെ വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ തന്നെ ജനിപ്പിച്ചിട്ട് അവരെന്ത് ചെയ്യണത്? അവര് ഇതിൽ വീണ്ടും ജനിച്ച് മരിച്ച് ഇങ്ങനെ പോയിക്കൊണ്ട് ജന്മമൃത്യു ജരാവ്യാധിയിലൂടെ അവരിങ്ങനെ കടന്നു പോയിക്കൊണ്ടേയിരിക്കും. ഭഗവാൻ വീണ്ടും വീണ്ടും അവരെ ഈ ഭൗതിക ലോകത്തിൽ തന്നെ ജനിപ്പിച്ചുകൊണ്ടിരിക്കും. ആസുരീം യോനിമാപന്ന മൂഢ ജന്മനി ജന്മനി മാമ പ്രാപൈവ കൗന്ദേയ തതോ യാന്ത്യധമാം ഗതിം. ഹേ കുന്തിപുത്ര, ആസുര ജീവഗണങ്ങളിൽ അനേകം തവണ ജന്മമെടുത്ത ശേഷവും ഇത്തരക്കാർ ഒരിക്കലും എന്റെ അടുത്തെത്തുകയില്ല. ക്രമേണ അധികം നീചങ്ങളായ തലങ്ങളിലേക്ക് ഇവർ താഴ്ത്തപ്പെടുന്നു. എന്താ പറയണത്? ഭഗവാൻ വീണ്ടും അർജുനോട് പറഞ്ഞു കൊടുക്കാണ്, ചിലപ്പോ എന്താണ് നമ്മൾ ആസുര സ്വഭാവത്തിൽ ഇങ്ങനെ 1-2 പ്രാവശ്യം ജന്മമെടുത്ത് നമുക്ക് നല്ല ബുദ്ധി തോന്നി ഭഗവാനെ പ്രാപിച്ചുകൊണ്ട് നമുക്ക് എവിടേക്ക് എത്താൻ പറ്റും? ഉയർന്നതിലേക്ക് പോകാൻ പറ്റും. പക്ഷെ ഭഗവാൻ എന്താ പറയണത്? ഇത്തരക്കാര് ഒരിക്കലും എന്റെ അടുത്ത് എത്താറില്ല. എത്ര തവണ ജന്മം എടുത്താലും അവര് ഭഗവാന്റെ അടുത്തേക്ക് എത്തുന്നില്ല. അവരെന്താ സംഭവിക്കുന്നത്? അവര് വീണ്ടും താന്നു പോകാണ് ചെയ്യുന്നതെന്നാണ് ഭഗവാൻ പറയുന്നത്. ഭഗവാൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കരുണാമൂർത്തിയാണ്. പക്ഷെ ഇവരുടെ സ്വഭാവത്തിൽ ഭഗവാൻ ഒരു കനിവ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം എന്താണ്? ഇവര് വീണ്ടും താന്നു പോകാണ്. ഇവര് വീണ്ടും അധപതിച്ച് താന്ന തരത്തിലുള്ള ശരീരങ്ങൾ സ്വീകരിക്കേണ്ടതായിട്ട് വരാണ്. അവർക്ക് ഭഗവാന്റെ കരുണ കിട്ടാനുള്ള യാതൊരു സാധ്യതയില്ല എന്നാണ് ഇവിടെ പറയണത്. കാരണം ചിലപ്പോ പന്നിയൊക്കെ ആയിട്ട് നായൊക്കെ ആയിട്ട് ഇങ്ങനെ താഴ്ന്ന വർഗത്തിലോട്ട് ഇവര് വീണ്ടും ജനിക്കേണ്ടി വരാന്നാണ് ഇവിടെ പറയുന്നത്, ഭഗവാൻ പറയുന്നത്. കാരണം ഭഗവാനിൽ കൊല്ലപ്പെട്ട് നമുക്കറിയാലോ മുക്തി കിട്ടണമെങ്കിൽ എന്താ? ഭഗവാനായിട്ട് കൊല്ലപ്പെട്ടാൽ തന്നെ നമുക്ക് എന്ത് കിട്ടും? മുക്തി കിട്ടും. ഇപ്പൊ നമുക്കറിയാം രാവണനുണ്ട്, കംസനുണ്ട്, ഹിരണ്യകശിപുണ്ട്. ഇവരൊക്കെ ഭഗവാൻ പലതരത്തിലുള്ള ഭഗവാന്റെ അവതാരം എടുത്തു വന്നിട്ട് ഭഗവാൻ വധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ കൊല്ലപ്പെട്ടിട്ടുള്ള ആസുര സ്വഭാവികൾക്കൊക്കെ എന്ത് കിട്ടിയിട്ടുണ്ട്? ഭഗവാന്റെ കൈ കൊണ്ട് മരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാലും പിന്നെ അതിനും വലിയ മുക്തി വേറെ ഇല്ല. ശിശുപാലന്റെ കഥ നമുക്ക് അറിയില്ലേ? ശിശുപാലൻ എന്താണ്? ഭഗവാന്റെ ബന്ധുവാണ്. ഭഗവാൻ എപ്പോ കണ്ടാലും ഭഗവാൻ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ അമ്മ പറഞ്ഞപ്പോ എന്താണ്? 100 തെറ്റ് വരെ ഞാൻ ക്ഷമിക്കുന്നു പറഞ്ഞു. 100ാമത്തെ തെറ്റ് വന്നു കഴിഞ്ഞപ്പോ എന്തായി? സുദർശന ചക്രം വന്നിട്ട് ശിശുപാലന്റെ തല പെട്ടെന്ന് തന്നെ അതിൽ നിന്നുണ്ടായിരുന്ന ആ ഒരു തേജസ് ഭഗവാനിൽ വന്ന് ലയിക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഭഗവാന്റെ കൈ കൊണ്ട് എന്താ പറയാ വധിച്ചു കഴിഞ്ഞാല് ഭഗവാനാണ് അവരെ ശിക്ഷിക്കുന്നത്. മരണശിക്ഷ വിധിച്ചു കഴിഞ്ഞാല് അപ്പൊ തന്നെ അവർക്ക് എന്ത് കിട്ടാണ്? മുക്തി കിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാന്റെ കൈ കൊണ്ട് മരിക്കുന്നതും ഒരു ഭാഗ്യം തന്നെയാണ്. ത്രിവിധം നരകസ്യദം ദ്വാരം നാശാനമാത്മനഃ കാമക്രോധസ്തഥാ ലോഭ തസ്മാദേ തത്രയം ത്യജേത്. നഗരത്തിന് കവാടങ്ങൾ 3: കാമം, ക്രോധം, ലോഭം. ബുദ്ധിയുള്ള എല്ലാവരും ഇവയെ ഉപേക്ഷിക്കണം. കാരണം അവ ആത്മാവിന്റെ അധപതനത്തിലേക്ക് വഴിതെളിക്കും. അപ്പൊ നരകത്തിന് 3 കവാടങ്ങളാണുള്ളത്: കാമം, ക്രോധം, ലോഭം. ബുദ്ധിയുള്ള എല്ലാവരും എന്ത് ചെയ്യണം? ഈ 3 ഉപേക്ഷിക്കണം. അല്ലെങ്കിലോ ആത്മാവിന്റെ പതനത്തിലേക്ക് ഇത് വഴിതെളിക്കും. അപ്പൊ ഈ കാമം എന്ന് വെച്ചാൽ നമുക്കറിയാം ആഗ്രഹം, ക്രോധം ദേഷ്യം, ലോഭം എന്ന് വെച്ചാൽ എന്താണ്? ധനം സമ്പാദിക്കാനുള്ള ഒരു ആസക്തി. ഈ 3 കാര്യങ്ങളും നമ്മൾ എന്ത് ചെയ്യണം? ഉപേക്ഷിക്കണം. അതല്ലെങ്കിൽ നമ്മൾ അധപതനത്തിന് അത് കാരണമായി തീരുന്ന പറയുന്നത്. കാരണം അപ്പൊ ആസുര ജീവിതത്തിന്റെ തുടക്കം നമുക്കറിയാലോ. നമ്മൾ ആദ്യം തന്നെ നമ്മൾ ആഗ്രഹത്തെ തൃപ്തിപ്പെടുത്താൻ ശ്രമിക്കും. ആഗ്രഹം തൃപ്തിപ്പെടുത്താൻ സാധിക്കാണ്ട് വരുമ്പോൾ നമുക്ക് എന്തുണ്ടാവും? നമുക്ക് കാമത്തിൽ നിന്ന് നമുക്ക് ക്രോധം വരും. ക്രോധം വരുമ്പോഴാണ് നമുക്ക് എന്തുണ്ടാവണത്? ക്രോധം വന്നിട്ട് നമുക്ക് പിന്നെയും വേണം തോന്നുമ്പോഴാണ് നമുക്ക് ലോഭം ഉണ്ടാവുന്നത്. ഇതിലേക്ക് വഴി തെറ്റി വീണ് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? നമ്മള് പിന്നെ എന്തിലേക്ക് പോകണം? അധപതനത്തിലോട്ട് പോകാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഈ 3 കാര്യങ്ങളിൽ നിന്ന് നമ്മൾ വിട്ടു നിൽക്കണം. കാമം, ക്രോധം, ലോഭം എന്നീ 3 വൈരികൾ നമ്മൾ എന്ത് ചെയ്യണം? ഉപേക്ഷിക്കണം. ഇതിൽ 3 മോചനം ഉണ്ടായാൽ മാത്രമാണ് നമുക്ക് എന്ത് സംഭവിക്കുന്നത്? എന്നിട്ട് നമുക്ക് അധപതനത്തിലോട്ട് പോവാതിരിക്കുള്ളൂ. നമ്മൾ അധപതിക്കാതിരിക്കണമെങ്കിൽ ഈ 3 കാര്യങ്ങളിൽ നിന്ന് നമുക്ക് മോചനം ആവശ്യമാണ്. ഏതേർ വിമുക്ത കൗന്ദേയ തമോധൈരസ്ത്രീഭിർനരഃ ആചാരാത്യാത്മനാശ്രയ തതോ യാതി പരാം ഗതിം. കുന്തിപുത്ര, ഈ 3 നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചവർ ആത്മസാക്ഷാത്കാരത്തിനുതകുന്ന കർമ്മങ്ങൾ ചെയ്ത് ക്രമേണ പരമപദത്തിലെത്തും. ഭഗവാൻ പറയാണ്, ഈ കാമം, ക്രോധം, ലോഭം ഈ 3 ശത്രുക്കളെ കരുതലോടെ ഇരിക്കണം. ഈ 3 ശത്രുക്കളോട്. കാരണം ഈ 3 ശത്രുക്കളിൽ നിന്ന് രക്ഷ പ്രാപിച്ചിട്ടുള്ളവര്, ഈ 3 കാര്യങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചു കഴിഞ്ഞാല് എന്താണ്? അവര്
പരമപദത്തിലെത്തും. അപ്പൊ ഈ കാമക്രോധങ്ങളിൽ നിന്ന് എത്രയും നമുക്ക് ഒഴിഞ്ഞു നിൽക്കാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കണം, അതിൽ നിന്ന് മാറി നിൽക്കണം. അപ്പൊ നമ്മുടെ ജീവിതം എന്തായിട്ട് മാറാണ്? പരിശുദ്ധമായിട്ട് മാറാണ്. അപ്പൊ എങ്ങനെയൊക്കെ നമുക്ക് അതിൽ നിന്ന് മാറാൻ സാധിക്കുമോ അത്രയും നമ്മൾ അതിൽ നിന്ന് മാറിക്കൊണ്ടിരുന്ന നമ്മളുടെ ജീവിതത്തിൽ വിജയം ഉറപ്പ് തന്നെയാണ്. മനുഷ്യനെ വിശുദ്ധിയുടെ തലത്തിലേക്ക് എത്തിക്കാനായിട്ട് ഇത് സാധിക്കും. കാരണം ഇതിൽ നിന്ന് മാറി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് വിശുദ്ധിയുടെ തലത്തിലോട്ട് ഉയരാനായിട്ട് സാധിക്കും. അപ്പൊ അത് കാരണം നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ എത്ര നമുക്ക് നീങ്ങി നിൽക്കാൻ പറ്റുമോ അത്രയും നമ്മൾ ഈ 3 കാര്യങ്ങളിൽ നിന്ന്, കാമം, ക്രോധം, ലോഭത്തിൽ നിന്ന് നമ്മൾ മാറി നിൽക്കണം. ഇതിൽ നിന്ന് രക്ഷ പ്രാപിച്ചു കഴിഞ്ഞാൽ എന്താണ്? ആത്മസാക്ഷാത്കാരത്തിന് ആത്മസാക്ഷാത്കാരം ചെയ്ത് ആത്മസാക്ഷാത്കാരത്തിനുള്ള കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് നമുക്ക് എവിടേക്ക് എത്താൻ സാധിക്കും? പരമപദപ്രാപ്തി നമുക്ക് എത്തും. മനുഷ്യൻ കാമം, ക്രോധം, ലോഭം എന്നീ 3 ശത്രുക്കളായിട്ട് കരുതലോടെ ഇരിക്കണം. ഈ 3ഉം നമ്മുടെ ശത്രുക്കളാണ്. കാമം, ക്രോധം, ലോഭം എന്താണ്? നമ്മുടെ ശത്രുക്കളാണ്. ഈ ശത്രുക്കളിൽ നിന്ന് നമ്മൾ കരുതലോടെ ഇരിക്കണം. ഒരാൾ കാമക്രോധ ലോഭങ്ങളിൽ നിന്ന് എത്ര ഒഴിഞ്ഞു നിൽക്കണോ അത്രത്തോളം അയാളുടെ ജീവിതം എന്തായിക്കൊണ്ടിരിക്കും? പരിശുദ്ധമായിക്കൊണ്ടിരിക്കും. പിന്നെ വൈദിക സാഹിത്യങ്ങളിൽ പറയുന്ന നിയമനിബന്ധനകളെ അയാൾക്ക് അനുസരിക്കാനും കഴിയും. ഇതിൽ പറഞ്ഞിരിക്കുന്ന നിയമങ്ങളും നിബന്ധനകളൊക്കെ അനുസരിക്കാനായിട്ട് പിന്നെ അയാൾക്ക് കഴിയും. മനുഷ്യ ജീവിത നിയന്ത്രണത്തിനുള്ള ഈ പ്രമാണങ്ങളെ സ്വീകരിച്ചുകൊണ്ട് ക്രമേണ ആധ്യാത്മിക ഉന്നതിയിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. പിന്നെ ഇങ്ങനെ കൃഷ്ണാവബോധം വരെ എത്താൻ ഭാഗ്യമുണ്ടായവന് വിജയം സുനിശ്ചിതമാണ്. കൃഷ്ണാവബോധം വരെ എത്താനായിട്ട് ഭാഗ്യമുണ്ടായിട്ടുള്ള ഒരാളാണെങ്കിലോ അയാൾക്ക് വിജയം ഉറപ്പാണ്. കാരണം ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് എന്തുണ്ടാവും? കൃഷ്ണാവബോധം ഉണ്ടാവും. ഇതിൽ നിന്നൊക്കെ മാറി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യാൻ സാധിക്കുകയാണ്. അപ്പൊ നമുക്ക് കൃഷ്ണാബോധത്തിലെത്തി നമുക്ക് വിജയിക്കാനായിട്ട് സാധിക്കും. പരമപദ പ്രാപ്തിക്ക് നമുക്ക് സാധിക്കുന്നതാണ് പറയുന്നത്. അടുത്ത ശ്ലോകത്തിൽ ശാസ്ത്രാവിധി മുത്സൃജ്യ വർത്തതേ കാമകാരതഃ നസാ സിദ്ധിമവാപ്നോതി ന സുഖം ന പരാംഗതി. ശാസ്ത്രവിഹിതങ്ങളായ വചനങ്ങളെ കണക്കിലെടുക്കാതെ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവർക്ക് പരിപൂർണതയോ പരമലക്ഷ്യപ്രാപ്തിയോ സുഖം പോലുമോ നേടാനാവില്ല. അപ്പൊ ശാസ്ത്രവിധികളായിട്ടുള്ള വചനങ്ങളെ കണക്കിലെടുക്കാതെ സ്വന്തം ഇഷ്ടത്തിന് പ്രവർത്തിക്കുന്നവരാണെങ്കിലോ അവർക്ക് പരിപൂർണതയോ പരമലക്ഷ്യപ്രാപ്തിയോ സുഖം പോലുമോ നേടാനാവില്ല. അവർക്ക് പരിപൂർണത ഉണ്ടാവില്ല, പരമലക്ഷ്യപ്രാപ്തി ഉണ്ടാവില്ല, സുഖം ഒന്നും ആർക്കുണ്ടാവുന്നില്ല. ഈ ശാസ്ത്രവിഹിതങ്ങളായിട്ടുള്ള വചനങ്ങൾ കണക്കിലെടുക്കാത്തവര്, അതായത് നമ്മളടുത്ത് 4 കാര്യങ്ങൾ പറയുന്നുണ്ട്, 4 യമനിയമങ്ങൾ പറയുന്നുണ്ട് നമ്മൾ പാലിക്കണം എന്ന് പറഞ്ഞിട്ട്. ഓരോരുത്തരും പ്രത്യേകം ചെയ്യേണ്ട നിയമങ്ങളാണ് അതെല്ലാം. നമ്മളെല്ലാവരും പാലിക്കേണ്ടതാണ്. നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ നമുക്ക് ഓരോരുത്തർക്കും ഓരോ ചിട്ടകളും ഓരോ നിയമങ്ങളും അനുസരിച്ച് നമ്മൾ ജീവിക്കേണ്ടതാണ്. അപ്പൊ അതിൽ പറയുന്ന നിയമങ്ങളാണ് നമ്മൾ എന്ന് പറയുന്നത്. എന്താ പറയാ, ഫസ്റ്റ് മീറ്റ് ഈറ്റിംഗ്, നമ്മള് മത്സ്യമാംസാദികൾ കഴിക്കാൻ പാടില്ല. കാരണം ഭഗവാൻ നമ്മളെ പോലെ തന്നെ സൃഷ്ടിച്ചവരാണ്. ഈ മത്സ്യം ആയിക്കോട്ടെ, എന്താ പറയുക, നമ്മളിപ്പോ ഈ കഴിക്കുന്ന കോഴി ആയിക്കോട്ടെ, ആടായിക്കോട്ടെ, എല്ലാ മാംസഭക്ഷണങ്ങൾ എന്താണ് നമ്മളെ പോലെ തന്നെ ഭഗവാന്റെ സൃഷ്ടിയാണ്. ഇപ്പൊ നമ്മൾ പഠിച്ചു കഴിഞ്ഞു, എല്ലാവരുടെ ഉള്ളിൽ ആരുണ്ട്? പരമാത്മാ രൂപത്തിൽ ഭഗവാനുണ്ട്, ജീവാത്മാവും ഉണ്ട്. പല ശരീരത്തിലാണ് നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ കാണുന്നുണ്ട്. ചിലർ മനുഷ്യരായിട്ട് കാണുന്നു, ചിലത് കോഴിയായിട്ട് വരുന്നു, ചിലത് പൂച്ചയായിട്ട് വരുന്നു, ചിലത് മത്സ്യമായിട്ട് വരുന്നു. അങ്ങനെ പല രീതിയിൽ ഭഗവാൻ സൃഷ്ടിച്ചിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മളുടെ കർമ്മത്തിനനുസരിച്ച് ചിലപ്പോൾ അടുത്ത ജന്മം നമ്മൾ കോഴിയാകാം, പിന്നെ ആ കോഴി ചിലപ്പോൾ മനുഷ്യനാകാം. അപ്പൊ ഓരോരുത്തരുടെ ജന്മം അവരുടെ കർമ്മം അനുസരിച്ച് വരാണ് ചെയ്യണം ഈ ഭൗതിക ലോകത്തിൽ. അപ്പൊ ആ ഭൗതിക ലോകത്തിൽ വരുന്ന ഈ ഓരോന്നിന്റെ ഉള്ളിൽ എന്തുണ്ട്? പരമാത്മാ രൂപത്തിൽ ഭഗവാനും ഉണ്ട്, ജീവാത്മാവും ഉണ്ട്. അപ്പൊ ശരീരം കൊണ്ട് മാത്രമേ എല്ലാവരും വ്യത്യാസമാകുന്നുള്ളൂ. പക്ഷെ അല്ലാത്തത് എന്താണ് പറയുന്നത്? നമ്മളെല്ലാവരും ഒന്നാണ്. കാരണം ജീവാത്മാവ് എല്ലാവരിലും ഉണ്ട്, പരമാത്മാവ് എല്ലാവരിലും ഉണ്ട്. ശരീരം കൊണ്ടാണ് എല്ലാവരും വ്യത്യാസമായിട്ടായിരിക്കുന്നത്. പിന്നെ വന്നിട്ട് ഏതാ പറയുന്നത്? മീറ്റ് ഈറ്റിങ്, പിന്നെ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല, അവിഹിത ബന്ധങ്ങൾ പാടില്ല, ചൂതുകളി പാടില്ല. ഇതൊക്കെ നമ്മളുടെ സത്യസന്ധതയും പരിശുദ്ധി, അതുപോലെ തന്നെ നമ്മളുടെ എന്താണ് പറയുന്നത്, ഇരുന്നിട്ട് നമ്മളുടെ മനസ്സിൽ ദേഷ്യം, ക്രോധം ഉണ്ടാക്കാനായിട്ട്, ക്രൂര സ്വഭാവമൊക്കെ നമ്മളിൽ വളരാനായിട്ട് സാധിക്കും. അത് കാരണം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം എന്നാ പറയുന്നത്? നമ്മൾ ഈ പറഞ്ഞ പോലത്തെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. ശാസ്ത്രവിധിയിൽ പറഞ്ഞിരിക്കുന്ന അല്ലാത്ത ഒരു കാര്യവും നമ്മൾ ചെയ്യാനായിട്ട് പാടില്ല എന്നുള്ളതാണ് പറയുന്നത്. ഇതിലിപ്പോ അടുത്ത് ഇതിലിപ്പോ നമ്മൾ ഇപ്പൊ പറയുകയാണെങ്കിൽ നമ്മളെ യുഗങ്ങളില് ഓരോ യുഗത്തിലും പണ്ട് നമുക്കറിയാം സത്യയുഗം വന്നിരുന്നു, ദ്വാപരയുഗം ഉണ്ടായിരുന്നു, ത്രേതായുഗം വന്നിട്ടുണ്ടായിരുന്നു, ഇപ്പൊ വന്നിട്ട് കലിയുഗം വന്നിട്ടുണ്ടായിരുന്നു. സത്യയുഗത്തില്
സത്യുഗത്തിൽ എടുത്തു കഴിഞ്ഞാല് രണ്ട് ലോകങ്ങൾ തമ്മിൽ എന്താ പറയണത്, അസുരന്മാരും ദേവന്മാരും ഭൂമിക്ക് മുകളിലും താഴ്ത്തു നിന്നിട്ട് അല്ലെ. അപ്പൊ അങ്ങനെയാണ് യുദ്ധം ഉണ്ടായിരുന്നത് പണ്ട് കാലത്ത് സത്യയുഗത്തില്. അത് കഴിഞ്ഞിട്ട് ദ്വാപരയുഗത്തിൽ വന്നപ്പോൾ എന്താണ്, ഓരോ ലോകത്തിലെ രണ്ട് രാജ്യങ്ങൾ തമ്മിലായി യുദ്ധം വന്നത് അല്ലെ. ശ്രീരാമന് എന്താ പറയാ, ശ്രീരാമൻ വന്ന് അതേപോലെ തന്നെ ത്രേതായുഗം വന്നപ്പോ ശ്രീരാമനും വന്നിട്ട് എന്താണ്, രാവണനും വന്നിട്ട് ഒരേ ലോകത്തിലെ രണ്ട് രാജ്യങ്ങൾ തമ്മിലായിട്ട് യുദ്ധം വന്നു. പിന്നെ അത് കഴിഞ്ഞിട്ടോ അടുത്ത യുഗം വന്നപ്പോൾ എന്തായി മാറി, ഒരേ ലോകത്തിലെ രണ്ട് കുടുംബങ്ങൾ തമ്മിലായിട്ട് മാറി. ദ്വാപരയുഗം വന്നപ്പോൾ എങ്ങനെ, രണ്ട് കുടുംബങ്ങൾ തമ്മിലായിട്ട് യുദ്ധം മാറി. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ കലിയുഗം വന്നപ്പോ എന്താണ് സ്ഥിതി, കലിയുഗം വന്നപ്പോ ഒരാളുടെ ഉള്ളിൽ തന്നെയാണ് ആരുള്ളത്, ഈ ആസുരിക സ്വഭാവവും ദൈവിക ഗുണവും ആരുടെ ഉള്ളിൽ തന്നെയുണ്ട്, നമ്മളുടെ ഓരോരുത്തരുടെ ഉള്ളിലുണ്ട്. അപ്പൊ നമ്മളിൽ ഓരോരുത്തരുടെ ഉള്ളിലും ഒരാളിൽ തന്നെയാണ് ഇത് രണ്ടിരിക്കുന്നത്. ആദ്യം എങ്ങനെയാണ്, രണ്ട് ലോകങ്ങളായിരുന്നു, പിന്നെ രണ്ട് രാജ്യങ്ങളായി, പിന്നെ കുടുംബങ്ങളായി. ഇപ്പൊ വന്നിട്ട് നമ്മൾ ഓരോ മനുഷ്യരിൽ എന്താണ് ഇരിക്കുന്നത്, സ്വഭാവം രണ്ട് തരത്തിലുള്ള സ്വഭാവം. ചിലപ്പോ നല്ല ആസുരിക സ്വഭാവം, ചിലപ്പോ നല്ല ദൈവിക സ്വഭാവം കാണാം, പിന്നെ നമുക്ക് ആസുരിക സ്വഭാവം വരും. രാവിലെ നമ്മൾ എഴുതിട്ട് നല്ല രീതിയിൽ നാമൊക്കെ ജപിച്ച് നമ്മൾ കുറെ കഴിഞ്ഞു വരുമ്പോ എന്താണ്, നമ്മളുടെ സ്വഭാവത്തിൽ മാറ്റം വന്നിട്ടുണ്ടാവും. കാരണം ഒരാളിൽ തന്നെ നമുക്ക് ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് ഇഷ്ടം വരില്ല. അപ്പൊ നമ്മുടെ സ്വഭാവം തന്നെ മാറിക്കൊണ്ടിരിക്കും. അപ്പൊ രണ്ട് സ്വഭാവം ആരുള്ളിൽ തന്നെയുണ്ട് ഈ കലിയുഗത്തില്, നമ്മളിൽ ഓരോരുത്തരുടെ ഉള്ളിലും ഈ സ്വഭാവങ്ങൾ ഇപ്പൊ വരുന്നുണ്ട്. തസ്മാച്ച ശാസ്ത്രം പ്രമാണം തേ കാര്യകാര്യാവ്യവസ്ഥിതോ ജ്ഞാത്വാ ശാസ്ത്രാവിധാനോക്തം കർമ്മ കർത്തൂമിഹാർഹസി. എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്ന് ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരാൾ മനസ്സിലാക്കണം. ഈ നിയമനിബന്ധനകൾ പഠിച്ചറിഞ്ഞ ശേഷം മാത്രം പ്രവർത്തിക്കുക, തന്മൂലം ക്രമേണ ഉന്നതി പ്രാപിക്കും. അപ്പൊ എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്ന് ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലാണ്ട് തന്നിഷ്ടപ്രകാരമല്ല നമുക്ക് ഇത് ചെയ്യാൻ പാടോ ഇത് ചെയ്യാൻ പാടില്ലെന്ന് നമ്മൾ തീരുമാനിക്കേണ്ടത്. അതെങ്ങനെയാണ്, ധർമ്മശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് എന്താണോ അതേപോലെയാണ് നമ്മൾ ഒരു കാര്യം ചെയ്യണോ വേണ്ടെന്ന് നമ്മൾ തീരുമാനിക്കേണ്ടത്. അതിലെ നിയമങ്ങളും നിബന്ധനകളും പഠിച്ച ശേഷം മാത്രം നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ പ്രവർത്തിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് എന്തുണ്ടാകുന്നുള്ളൂ, ഉന്നതി ഉണ്ടാകുന്നുള്ളൂ. അപ്പൊ ധർമ്മശാസ്ത്രങ്ങൾ എന്താണോ പറഞ്ഞിരിക്കുന്നത് അതിലെ നിബന്ധനകൾ അനുസരിച്ച് അതനുസരിച്ച് വേണം നമ്മൾ പ്രവർത്തിക്കാനായിട്ട്. എങ്കിൽ മാത്രമേ നമുക്ക് എന്തുണ്ടാകുന്നുള്ളൂ, ഉന്നതി ഉണ്ടാകുന്നുള്ളൂ, നമുക്ക് ഉന്നതി പ്രാപിക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. അപ്പൊ 15ാമത്തെ അധ്യായത്തില് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, കുറെ വിധികൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, കൃഷ്ണൻ അറിയാനുള്ള വഴികൾ. അതുപോലെ തന്നെ ഭഗവത്ഗീതയില് എല്ലാ അധ്യായത്തിലും പറഞ്ഞു പോയതുണ്ട്, ഭഗവാൻ അറിയണം, ഭഗവാന്റെ കൃഷ്ണാവബോധം ഉൾക്കൊള്ളണം, ഭക്തിയുടെ സേവനത്തിൽ മുഴുകണം എന്ന്. അതാണ് ഏറ്റവും ഉത്കൃഷ്ടമായിട്ടുള്ള യജ്ഞം എന്ന് നമ്മളെടുത്ത് ഭഗവത്ഗീതയിൽ ഓരോ അധ്യായത്തിലും പറയുന്നുണ്ട്. അതുപോലെ തന്നെ ചൈതന്യ മഹാപ്രഭു പറയുന്നുണ്ടായിരുന്നു, കലിയുഗത്തില് ഏറ്റവും ലളിതമായിട്ട് ഭഗവാനെ പ്രാപിക്കാനായിട്ട് പറ്റുന്നത് എന്താണ്, ഭക്തിപൂർവ്വം നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചുകൊണ്ടാണെന്ന് അതും നമ്മളടുത്ത് ഇതിൽ പറയുന്നുണ്ട്. ഭഗവാന്റെ പ്രസാദം സ്വീകരിക്കുക, പിന്നെന്താണ്, ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക. അതാണ് നമുക്ക് കലിയുഗത്തില് ചെയ്യേണ്ട യജ്ഞമായിട്ട് ചൈതന്യ മഹാപ്രഭു നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. അതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എന്താണ്, ഈ പറഞ്ഞ പോലെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഉന്നതി പ്രാപിക്കാൻ സാധിക്കുന്നു. ഇത് പറഞ്ഞിട്ടുണ്ടെന്ന് കൂടി പറയാം. ഭഗവത്ഗീതയിലൂടെ കൃഷ്ണനെ അറിയുകയും കൃഷ്ണാവബോധം ഉൾക്കൊള്ളുകയും ചെയ്ത് ഭക്തിയുടെ സേവനത്തിൽ മുഴുകുന്നവൻ വേദസംഹിതകൾക്ക് നൽകാവുന്ന അത്ര അത്യുത്കൃഷ്ട ജ്ഞാനം അത്രയും നേടിക്കഴിഞ്ഞു. അപ്പൊ ഭഗവത്ഗീതയിലൂടെ ഭഗവാനെ കുറിച്ച് അറിയുക, കൃഷ്ണാവബോധം ഉൾക്കൊള്ളുകയും ചെയ്തു കഴിഞ്ഞാൽ എന്താണ്, ഭക്തിയുടെ സേവനത്തിൽ മുഴുകുന്നവർ വേദസംഹിതകൾക്ക് നൽകാവുന്നത്ര അത്യുത്കൃഷ്ട ജ്ഞാനം മാത്രം. അപ്പൊ വേദങ്ങൾ കൊണ്ട് കിട്ടാവുന്നതിന്റെ മാക്സിമം ജ്ഞാനം നേടിക്കഴിഞ്ഞു. എങ്ങനെയുള്ള ആള്, കൃഷ്ണാവബോധം ഉൾക്കൊണ്ട ആള്, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി കൃഷ്ണാവബോധം ഉൾക്കൊണ്ട ഒരു വ്യക്തി വേദങ്ങളിൽ നിന്ന് കിട്ടാവുന്നതിന്റെ മാക്സിമം ജ്ഞാനം നേടിക്കഴിഞ്ഞവനായിരിക്കും. ശ്രീ ചൈതന്യ മഹാപ്രഭു ഈ പ്രക്രിയ അത്യന്തം ലളിതമാക്കിയിട്ടുണ്ട്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ജപിക്കുവാനും ഭഗവത് സേവനത്തിൽ ഭക്തിപൂർവ്വം ഏർപ്പെടാനും ഭഗവത് പ്രസാദം ഭക്ഷിക്കാനുമാണ് അദ്ദേഹം ജനങ്ങളോട് ഉപദേശിച്ചിട്ടുള്ളത്. അപ്പൊ ചൈതന്യ മഹാപ്രഭു ഇതിനെ നമുക്ക് ഒന്നും കൂടി ലളിതമാക്കിയിട്ടുണ്ടല്ലോ. നമുക്കറിയാം, കലിയുഗത്തില് നമ്മുടെ യജ്ഞം ജപയജ്ഞമാണ്. ഭഗവാന്റെ നാമം ജപിക്കുക എന്നുള്ളതാണ് കലിയുഗത്തിൽ നമുക്ക് പറഞ്ഞിട്ടുള്ള യജ്ഞം. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ഭഗവാന്റെ നാമം ജപിക്കുകയും അതേപോലെ തന്നെ ഭഗവാന്റെ സേവനത്തിൽ ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുകയും ഭഗവാന്റെ പ്രസാദം ഭക്ഷിക്കാനും സാധിക്കണം. അത് ചെയ്യണം എന്നാണ് നമ്മളടുത്ത് ആര് പറഞ്ഞിരിക്കുന്നത്, ചൈതന്യ മഹാപ്രഭു ഉപദേശിച്ചിട്ടുള്ളത്. ഈ ഭക്തി സാധനങ്ങളിൽ നേരിട്ട് ഏർപ്പെട്ടിരിക്കുന്ന ഒരാൾ വൈദിക
സാഹിത്യങ്ങൾ വേണ്ട വെണ്ണം പഠിച്ചിട്ടുണ്ടെന്ന് പറയാം. അപ്പൊ ഈ ഭക്തി സാധനങ്ങളിൽ നേരിട്ട് ഏർപ്പെട്ടിട്ടുള്ള ഒരാൾക്ക് ഭഗവാന്റെ ഈ വൈദിക സാഹിത്യങ്ങള് വേണ്ടും വണ്ണം നേരിട്ട് പഠിച്ചിട്ടുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്നാണ് പറയുന്നത്? നമ്മള് ഭഗവാന്റെ നാമം ജപിക്കണം. മെയിനായിട്ട് നമ്മൾ ഭഗവാന്റെ നാമം ജപിക്കണം. പിന്നെ ഭക്തിയുത സേവനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കണം. അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാല് നമുക്ക് ഭഗവാനിലേക്ക് എത്താനായിട്ട് സാധിക്കും. അപ്പൊ 4 ദോഷങ്ങൾ നമ്മളിൽ കാണുന്നുണ്ട്. നമുക്ക് എന്താണ്? നമ്മളുടെ ഇന്ദ്രിയങ്ങൾക്ക് എന്തില്ല? പക്വത ഇല്ലാത്ത ഇന്ദ്രിയങ്ങളാണ് നമുക്കുള്ളത്. പിന്നെ വഞ്ചനാ പ്രവണത കൂടുതലാണ് നമുക്ക്. തെറ്റ് വരുത്താനുള്ള പ്രവണത നമുക്കുണ്ട്. പിന്നെന്താണ്? വ്യാമോഹം. നമുക്ക് എന്തെങ്കിലും കാണുമ്പോഴേക്കും ഈ 4 ദോഷങ്ങൾ നമ്മളിലുണ്ട്. ഈ 4 ദോഷങ്ങൾ ഇല്ലാതാക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളെ ഇന്ദ്രിയങ്ങളെ എപ്പോഴും നമ്മൾ എൻഗേജ് ചെയ്തുകൊണ്ടിരിക്കണം. പിന്നെ അപ്പൊ എൻഗേജ് ചെയ്തിരിക്കാനായിട്ട് ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കണം. ഭഗവാനെ കുറിച്ച് കൂടുതൽ അറിയാൻ ശ്രമിക്കണം. ഭഗവാനെ കുറിച്ച് അറിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്തിലെത്താൻ പറ്റുള്ളൂ? ആ ജ്ഞാനം നേടി നമ്മളുടെ ഉള്ളിലായി അജ്ഞാനമാകുന്ന ആ ഇരുട്ട് മാറ്റിയിട്ട് നമുക്ക് പ്രകാശിപ്പിക്കാൻ പറ്റുന്നുള്ളൂ. അതിന് നമുക്ക് ആരുടെ സഹായം ആവശ്യമാണ്? നമുക്കൊരു ഗുരുവിന്റെ സഹായം ആവശ്യമാണ്. ഒരു വഴികാട്ടിയായിട്ട് ഒരു ഗുരു നമുക്ക് അത്യാവശ്യമാണ്. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? വിശ്വാസനായിട്ടുള്ള ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് അദ്ദേഹത്തിൽ നിന്ന് ഭഗവാനെ കുറിച്ച് അറിയാൻ ശ്രമിക്കണം. അദ്ദേഹം നമുക്ക് ഒരു മീഡിയേറ്റർ ആയിട്ട് നിന്നുകൊണ്ട് ഭഗവാനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞ് നമ്മളെ എവിടേക്ക് നയിക്കും? ഭഗവാന്റെ അടുത്തേക്ക് നമുക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകി നമുക്ക് അതനുസരിച്ച് പ്രവർത്തിക്കാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ